لحضرة محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. لا رب بلاكم من شر ما خلق من شر وازقنا الى وقب ومن شر النفاثات والقد من شر حاسد الى حسد. بسم الله الرحمن الرحيم. قل من رب الناس ملك الناس لا اله الا الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. جددوا ايمانكم ونبروا قلوبكم بقول لا اله الا الله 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 لا اله لا اله الا الله محمد رسول الله صلى الله عليه وسلم بفضل صلى الله على محمد صلى الله عليه وسلم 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 اللهم على محمد صلى الله عليه وسلم اللهم على محمد صلى الله عليه وسلم محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد
يا ربي صل عليه وسلم لاج سيدا يا رحمن دهبي باي مت مصطفى محمد صلى الله عليه وسلم തങ്ങളെ സ്വലാത്തുണ്ട് വിശുദ്ധമായ ദിക്കുർമാനെന്ന് ചൊല്ലി റഹ്മാനായ റബ്ബി, നീ സ്വീകരിക്കണം പഴമാനെ, നീ ഹബൂലാക്കണം പഴമാനെ, നീ വായിബാക്കള്ള റഹ്മാനെ. റബ്ബി, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ദോഷികളാണ്, 24 മണിക്കൂറും ദോഷം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. റബ്ബി, ഞങ്ങൾക്ക് നീ പൂർത്തു മാഫാക്കിത്തണം പഴമാനെ, ചെറുതും വലുതുമായ എല്ലാ ദോഷങ്ങളും നീ പൂർത്തു മാഫാക്കിത്തണം പഴമാനെ. റബ്ബി, മുസ്ലിമായി ജനിച്ച് മുസ്ലിമായി തന്നെ മരിപ്പിക്കണം പഴമാനെ, മുസ്ലിമായി ജനിച്ച് കാഫറായി ഞങ്ങളാരും മരിപ്പിക്കല റഹ്മാനെ. റബ്ബി, മുസ്ലിമായി ജനിച്ച് കാഫറായി ഞങ്ങളാരും മരിപ്പിക്കല റഹ്മാനെ. ആണോ റബ്ബി, എല്ലാ വിഷയങ്ങളും എല്ലാ കാര്യങ്ങളും നീ മല പോലെ വരുന്ന മഞ്ഞ് പോലെ നീയാക്കണം റഹ്മാനെ, മല പോലെ വരുന്ന മഞ്ഞ് പോലെ നീയാക്കണം റഹ്മാനെ. റബ്ബി, ഖൈറും ഷർറും എല്ലാം നിൻ്റെ വക്കുന്നതാണ്. റബ്ബി, ഞങ്ങൾക്ക് നീ ഖൈർ വിധിക്കണം റഹ്മാനെ, ഷർറ് നീ വിധിക്കല റഹ്മാനെ. റബ്ബി, നീ ഷർറ് നീ വിധിക്കല റഹ്മാനെ. ആണായ റബ്ബി, എല്ലാം അമ്പിയാക്കും ബദിരീങ്ങൾ സ്വാലിഹീങ്ങൾ ബർക്കത്ത് കൊണ്ട്, പ്രത്യേകിച്ച് അല്ലാഹുവിൻ്റെ റസൂലിൻ്റെ ബർക്കത്ത് കൊണ്ടും, ഈ മജ്ലിസിൻ്റെ ബഹുമാനം കൊണ്ടും, ഈ രാജ്യത്തിൽ കിടക്കുന്ന എല്ലാ ഔലിയാക്കന്മാരുടെയും സാദാത്തുക്കളെയും സ്വാലിഹീങ്ങളെ ബർക്കത്ത് കൊള്ളണം, പ്രത്യേകിച്ച് എൻ്റെ ബാപ്പാൻ്റെ ബർക്കത്ത് കൊള്ളണം, സിയമ്മടെ പോലെ ബർക്കത്ത് കൊള്ളണം. റബ്ബി, ഞങ്ങളെല്ലാ ഓരോരുത്തരെയും ഈമാൻ സലാമത്താക്കണം റഹ്മാനെ, ഞങ്ങൾ ഇസ്സത്ത് നീക്കാക്കണം റഹ്മാനെ, ഇസ്സത്തോടുകൂടി ജീവിപ്പിക്കണം റഹ്മാനെ, ഇസ്സത്തില്ലാതെ നിലക്ക് ജീവിപ്പിക്കണം റഹ്മാനെ. റബ്ബി, നീയാണ് രോഗം തെളിഞ്ഞവൻ, നീയാണ് ശിഫിയാക്കുന്നവൻ. രോഗത്തിൽ വെച്ച് ഏറ്റവും ചെറിയ രോഗമായിരിക്കാം ഞങ്ങൾക്ക് റബ്ബി, അതുപോലും ശ്രമിക്കാനുള്ള ശ്രമം ഞങ്ങളില്ല റബ്ബി, ശ്രമിക്കാനുള്ള ശ്രമം ഞങ്ങൾക്ക് നീട്ടണം റഹ്മാനെ. പോരാതോടു ഞാൻ ദോഷങ്ങൾ നീ പുറത്തു തരണം റഹ്മാനെ. ആണായ റബ്ബി, പെട്ടെന്നുള്ള മരണങ്ങൾ തൊടുക്കാത്ത രക്ഷിക്കണം റഹ്മാനെ. വിജയമായ സ്ഥലത്ത് വെച്ചോ, ട്രെയിനിൽ വെച്ചോ, ബസ്സിൽ വെച്ചോ, കാറിൽ വെച്ചോ, പ്ലെയിനിൽ വെച്ചോ ഞങ്ങൾ നീ പിടിക്കല റഹ്മാനെ, ഞങ്ങൾ ഉണഹ്ലുകാർ വെച്ച് നീ പിടിക്കണം റഹ്മാനെ. ആണായ റബ്ബി, എത്ര ചെറുപ്പക്കാരാണ് റബ്ബി ആക്സിഡൻ്റ് മരിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ അപകടത്തിൽ നിന്നും ഞങ്ങൾ ഓരോരുത്തരും സലാമത്താക്കി തരണം റഹ്മാനെ. ആണായ റബ്ബി, ഏതെല്ലാം എന്തെല്ലാം നിലയിൽ അപകടങ്ങളുണ്ടോ ആ അപകടത്തുന്നെല്ലാം ഞങ്ങൾ ഓരോരുത്തരും സലാമത്താക്കണം റഹ്മാനെ. ആണായ റബ്ബി, ഞങ്ങൾ ഓരോരുത്തരും ചെയ്ത ദോഷത്തിൻ്റെ കാരണം കൊണ്ട് ഞങ്ങൾ ഓരോരുത്തരും ശരീരം അപകടത്തിൽപ്പെട്ട് തുണ്ടം തുണ്ടമായി നിലക്ക് കത്തിക്കരിയുന്ന നിൽക്ക് വെണ്ണൂറ് പോലെ നീയാക്കള്ള റഹ്മാനെ. റബ്ബി, വെണ്ണൂറ് പോലെ നീയാക്കള്ള റഹ്മാനെ. പ്രത്യേകിച്ച് പ്ലെയിൻ പോലത്തെ അപകടത്തിൽ ഞങ്ങൾ ഓരോരുത്തരും സലാമത്താക്കി തരണം റഹ്മാനെ. ആണായ റബ്ബി, എൻ്റെ മഹളായ പതിൽ കൊണ്ട് മാത്രമാണ് ഞങ്ങൾ വാഹനത്തിലിരുന്ന് പോകുന്ന റബ്ബി, ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്ത് നീ എത്തിച്ചു തരണം റഹ്മാനെ. ആണായ റബ്ബി, എത്രയോ ആക്സിഡൻ്റ് ആയിട്ടും എല്ലാത്ത നിലയിലും ബോധരഹിതമായി കിടന്നുള്ളവരുണ്ട്. ഹബീബിൻ്റെ ബർക്കത്ത് വന്നീ ബോധം തിരിച്ചു കൊടുക്കണം റഹ്മാനെ. റബ്ബി, കൊല്ലങ്ങളോളം ബോധരഹിതമായി ദുനിയാവിൽ നീ ഉരുട്ടല്ല റഹ്മാനെ. ആണായ റബ്ബി, ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആണായ റബ്ബി, ഞങ്ങളെ മക്കളെ ഖിയാമത്തുനാൾ വരുന്ന മക്കളും മക്കളെയും ഈ മജ്ലിസുള്ള എല്ലാ ഓരോരുത്തരും മക്കളെയും സ്വാലിഹായ മക്കളാക്കണം റഹ്മാനെ, സ്വാലിഹായ മക്കളാക്കണം റഹ്മാനെ. ഉമ്മാക്കും ബാപ്പാക്കും ഉപകരിക്കുന്ന മക്കളാക്കണം റഹ്മാനെ, ഉമ്മാക്കും ബാപ്പാക്കും എതിർ പ്രവർത്തിക്കുന്ന മക്കളെ നീ ആക്കല്ല റഹ്മാനെ. റബ്ബി, ഞങ്ങൾ കുഞ്ഞുങ്ങളെ മക്കൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും നാഫിയാൽ മേറ്റിത്തണം റഹ്മാനെ, നാഫിയാൽ മേറ്റിത്തണം റഹ്മാനെ. ഇഫ്ളിൽ നീ പ്രധാനം ചെയ്യാം റഹ്മാനെ, ഫഹ്മിലും നീ പ്രധാനം ചെയ്യാം റഹ്മാനെ. ഓർമ്മശക്ക് ഞങ്ങൾക്ക് നീട്ടണം റഹ്മാനെ, മറവി ഞങ്ങൾക്ക് നീട്ടലല്ല റഹ്മാനെ. റബ്ബി, കീനിയും പ്രധാനം ചെയ്യാം റഹ്മാനെ. ആണായ റബ്ബി, ഞങ്ങളെ മക്കളെ ഉഹ്റവിയായ മുത്തലിമീങ്ങളാക്കണം റഹ്മാനെ, ഉഹ്റവിയ ആലിമീങ്ങളാക്കണം റഹ്മാനെ. പേരിന് വേണ്ടിയോ പ്രശ്നിക്ക് വേണ്ടിയോ പെരുമയ്ക്ക് വേണ്ടിയോ ഉള്ളാലും നീയാക്കല്ല റഹ്മാനെ. റബ്ബി, ആലിമീങ്ങൾ പോലും പേച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് റബ്ബി, എല്ലാ ഷറും ആലിമീങ്ങൾ നീ സലാമത്താക്കണം റഹ്മാനെ. ആണായ റബ്ബി, എത്രയോ മാരകമായ രോഗങ്ങൾ, പ്രത്യേകിച്ച് ക്യാൻസർ പോലത്തെ രോഗങ്ങൾ പിടിപെട്ട് കിടന്നുള്ള ഡിഷു കൊടുക്കണം റഹ്മാനെ. ഹൃദയ രോഗമുള്ളവരുടെ ഡിഷു കൊടുക്കണം റഹ്മാനെ. ഹാർട്ട് അറ്റാക്കുകളുടെ ഡിഷു കൊടുക്കണം റഹ്മാനെ. ഹാർട്ട് ബ്ലോക്ക് ആയവരുടെ ഡിഷു കൊടുക്കണം റഹ്മാനെ. ഹാർട്ട് ഓൾസർ ഉള്ളവരുടെ ഡിഷു കൊടുക്കണം റഹ്മാനെ. ബേഡ്സ് അഥവാ എച്ച് വൈ രോഗമുള്ളവരുടെ ഡിഷു കൊടുക്കണം റഹ്മാനെ. ട്യൂമർ ഉള്ളവരുടെ ഡിഷു കൊടുക്കണം റഹ്മാനെ. ബാസുണ്ട രോഗമുള്ളവരുടെ ഡിഷു കൊടുക്കണം റഹ്മാനെ. തലവേദന ഉള്ളവരുടെ ഡിഷു കൊടുക്കണം റഹ്മാനെ. വയറുവേദന ഉള്ളവരുടെ ഡിഷു കൊടുക്കണം റഹ്മാനെ.
നിത്യമായി ജലദോഷമുള്ളവൻ ഡിഷ് കൊടുക്കാൻ പ്രായമാനെ. കബ്ബെ കണ്ണും ദുരിതരാവെള്ളം വലിക്കുന്നവൻ ഡിഷ് കൊടുക്കാൻ പ്രായമാനെ. ശബ്ദത്തിന് ആറാറുള്ളവൻ ഡിഷ് കൊടുക്കാൻ പ്രായമാനെ. സംസാരിക്കുന്ന സമയത്ത് ഇടർച്ചുള്ളവൻ ഡിഷ് കൊടുക്കാൻ പ്രായമാനെ. ആനായ റബ്ബേ, രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട് മണിക്കൂർ വെച്ച് ഡയാലിസിസ് ചെയ്യുന്ന എത്ര ചെറുപ്പക്കാരാണ്, എത്ര കുട്ടികളാണ്, എത്ര വയസ്സുള്ളവരാണ്, എത്ര സ്ത്രീകളാണ് റബ്ബേ. എന്തൊരു ശിക്ഷയാണ് നീ ശിക്ഷിക്കുന്ന റബ്ബേ. ഇതിൽ നീ സലാമത്താക്കി തരണം റഹ്മാൻ. ഞങ്ങൾക്ക് നീ പോർത്തു മാഫാക്കി തരണം റഹ്മാനെ. ശിഫ തരണം റഹ്മാനെ. ആനായ റബ്ബേ, അറിയാതെ മൂത്രം ഒഴിഞ്ഞു പോകുന്നവൻ്റെ ശോർക്കം റഹ്മാനെ. മൂത്രത്തിൽ കല്ലുള്ളവരുടെ ശോർക്കം പഴമാനെ. കിഡ്നിയിൽ കല്ലുള്ളവരുടെ ശോർക്കം പഴമാനെ. മൂത്രമൊഴിക്കുന്നതിൽ തടസ്സമുള്ളവരുടെ ശോർക്കം പഴമാനെ. ഉറക്കിൽ മൂത്രമൊഴിച്ചു പോകുന്നവരുടെ ശോർക്കം പഴമാനെ. ആനായ റബ്ബെ, ഞങ്ങളെ ഇബാദത്തിന് കോട്ടം വരുന്ന മൂത്രവാർച്ച ഞങ്ങൾ ആലവക്കൽ ഞാക്കല്ല റഹ്മാനെ. എത്രയോ മൂത്രവാർച്ചകളെ ചെറുപ്പക്കാരും എത്രയോ സ്ത്രീകളുമുണ്ട് റബ്ബെ. ശിഫ കൊടുക്കണം റഹ്മാനെ. അതിൽ സലാമത്താക്കി കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബെ, പച്ചപാദത്തിൽ കിടന്നുള്ളവണ്ട് ശോർക്കം പഴമാനെ. റബ്ബെ, സോറിയസിൻ്റെ രോഗമുള്ളവണ്ട് ശോർക്കം പഴമാനെ. ശരീരം മൊത്തം ചൊറിച്ചുള്ളവണ്ട് ശോർക്കം പഴമാനെ. കൈകാൽ കടച്ചുള്ളവണ്ട് ശോർക്കം പഴമാനെ. നടുവേദന ഉള്ളവണ്ട് ശോർക്കം പഴമാനെ. പച്ചപാദത്തിൽ കിടന്നുള്ളവണ്ട് ശോർക്കം പഴമാനെ. ആനായ റബ്ബെ, ഷുഗർ അതാ പ്രമേയമുള്ളവണ്ട് ശോർക്കം പഴമാനെ. എത്ര ചെറുപ്പക്കാരാണ്, എത്ര വയസ്സുള്ളവരാണ്, കൊല്ലങ്ങളോളം ശോർവാദിച്ച് ഓരോ അവയവങ്ങളും വെട്ടി മാറ്റി ഒരു കാഴ്ച വസ്തു പോലെ ഞങ്ങൾ നിയാക്കല്ല റഹ്മാനെ. റബ്ബെ, ഇബാദത്ത് ചെയ്യാൻ പോലും സാധിക്കാത്ത നിലയിൽ ഓരോ അവയവങ്ങളും വെട്ടി മാറ്റി ഒന്നുമല്ലാത്ത നിലയിൽ റഹ്മാനെ. റബ്ബെ, നീ പോർത്തു മാഫാക്കി തരണം റഹ്മാനെ. ശിവ തരണം റഹ്മാനെ. ആനായ റബ്ബെ, ഞാൻ ഈമാ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബെ, സിഹ്റം മാറ സിഹിറിനു തുണി കാത്തുരക്ഷിക്കണം റഹ്മാനെ. ആര് സിഹിർ ചെയ്തോ സിഹിറിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. റബ്ബെ, നീയാണ് സിഹിർ ബാത്തിലാക്കണമെൻ ഞങ്ങളല്ല. ഞങ്ങൾ ബാത്തിലാക്കിയാൽ ബാത്തിലാവുന്ന കാര്യമല്ല. എൻ്റെ ഖുർആൻ ശരീഫ് കൊണ്ടോ ദിക്റു കൊണ്ടോ സലാത്ത് കൊണ്ടോ ദുആ കൊണ്ടോ നീ സിഹിർ ബാത്തിലാക്കി തരണം റഹ്മാനെ. എത്രയോ സിഹിറിലായോ എന്നവരുടെ ശിഫ കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബെ, സയ്യിദന്മാർക്ക് സിഹിർ ചെയ്യുന്നവരുണ്ട്, പണ്ഡിതന്മാർക്ക് സിഹിർ ചെയ്യുന്നവരുണ്ട്, പള്ളി ദർസുകൾക്ക് സിഹിർ ചെയ്യുന്നവരുണ്ട്, കോളേജുകൾക്ക് സിഹിർ ചെയ്യുന്നവരുണ്ട്, യത്തീംഖാനകൾക്ക് സിഹിർ ചെയ്യുന്നവരുണ്ട്, മദ്രസകൾക്ക് സിഹിർ ചെയ്യുന്നവരുണ്ട്. റബ്ബെ, വീട്ടിൽ സിഹിർ ചെയ്യുന്നവരുണ്ട്, കച്ചവടത്തിൽ സിഹിർ ചെയ്യുന്നവരുണ്ട്, ജ്യേഷ്ഠൻ്റെ മാർ തമ്മിൽ സിഹിർ ചെയ്യുന്നവരുണ്ട്, കുടുംബക്കാർ തമ്മിൽ സിഹിർ ചെയ്യുന്നവരുണ്ട്. ആലിച്ചിലോ ചെയ്യിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. ിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. ആര് ചെയ്താലും എങ്ങനെ ചെയ്താലും നീ തന്നെയാണ് ഫലിപ്പിക്കുന്നത് റബ്ബെ. ചെയ്യിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. ചെയ്യുന്നവർ നീ പിന്തിരിപ്പിക്കണം റഹ്മാനെ. ചെയ്യാനുള്ളൊരു നിലയും നീ കൊടുക്കല്ല റഹ്മാനെ. ആനായ റബ്ബേ, സിഹിർ സംബന്ധമായ എല്ലാ സംഗതികളും ഞങ്ങൾ ഓരോരുത്തരെയും വീടുകളിലോ പള്ളികളിലോ പള്ളി ദുർസുകളിലോ കോളേജുകളിലോ തീകാനകളിലോ മദ്രസോ വീട്ടിലോ ഉണ്ടെങ്കിൽ ഞങ്ങളെ കണ്ണിൽ നീ കാണിച്ചു തരണം റഹ്മാനെ. എന്നെ കൊണ്ടല്ലാതെ ഒരാളെ കൊണ്ട് സാധ്യമല്ല റബ്ബെ. ഞങ്ങളെ കണ്ണിൽ നീ കാണിച്ചു തരണം റഹ്മാനെ. എല്ലായെങ്കിലും നീ ബാത്തിലാക്കി തരണം റഹ്മാനെ. സിഹിർ ഉള്ള കാലത്തോളം ഞങ്ങളെ ഇഞ്ചിഞ്ചായി നശിപ്പിക്കുന്ന നിലയിലേക്ക് ഞങ്ങൾ ആരെയും നീ എത്തിക്കല്ല റഹ്മാനെ. ആനായ റബ്ബെ, സിഹിർ കൊണ്ട് ഞങ്ങളെ കുടുംബം നശിപ്പിക്കല്ല റഹ്മാനെ. സിഹിർ കൊണ്ട് ഞങ്ങളെ പള്ളി ദിവസം നശിപ്പിക്കല്ല റഹ്മാനെ. സിഹിർ കൊണ്ട് ഞങ്ങളെ കോളേജ് നശിപ്പിക്കല്ല റഹ്മാനെ. സിഹിർ കൊണ്ട് ഞങ്ങളെ മദ്രസ നശിപ്പിക്കല്ല റഹ്മാനെ. സിഹിർ കൊണ്ട് ഞങ്ങൾ ഇത്തീഖാന നശിപ്പിക്കല്ല റഹ്മാനെ. റബ്ബെ, സിഹിർ കൊണ്ട് നീ മാരകമായി രോഗം ഞങ്ങൾ നശിപ്പിക്കല്ല റഹ്മാനെ. സിഹിർ കൊണ്ട് ഞങ്ങളെ മക്കളെ നശിപ്പിക്കല്ല റഹ്മാനെ. സിഹിർ കൊണ്ട് ഞങ്ങൾ ഓരോരുത്തർ ശരീരം അപകടത്തിൽപ്പെട്ട് കത്തി കരി നൽകുന്നയാക്കല്ല റഹ്മാനെ. ആലിച്ചിലോ ചെയ്യിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. റബ്ബെ, ഹബ കൊണ്ടുള്ള സീറും നീ സലാമത്താക്കി തരണം റഹ്മാനെ. ആനായ റബ്ബെ, ഞങ്ങളെ കൽബിയുടെ ചക്കൽബാണ് ദോഷം കൊണ്ട് പെയ്ത കൽബാണ്. ഫിത്നയും ഫസാദും ഹസദും കിബുറുമെല്ലാം അധികരിച്ച കൽബാണ് റബ്ബെ. ദിക്റു കൊണ്ടും സലാത്ത് കൊണ്ടും ഖുർആൻ ശരീഫ് കൊണ്ടും ദുആ കൊണ്ടും ഞങ്ങളെ കൽബിൻ ശരീഫ് നീ ശുദ്ധീകരിച്ചു തരണം റഹ്മാനെ. ഞങ്ങളെ കൽബാഹ്റത്തുള്ള കൽബാക്കണം റഹ്മാനെ. ദുനിയാവിൻ്റെ ഐശ്വര്യത്തിൽ ഓടി നടക്കുന്ന കൽബിൻ ശരീഫ് ഞങ്ങൾക്ക് നീ തരല്ല റഹ്മാനെ. ഒന്നിനും വിശ്വാസമില്ലാത്ത, ഭയമില്ലാത്ത, പേടിയില്ലാത്ത ഇബിലീസിൻ്റെ ഒരു കൽബും ശരി ഞങ്ങൾക്ക് നീ തരല്ല റഹ്മാനെ. എന്നെ പേടിച്ച് ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു കൽബും ശരി ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ. ആനായ റബ്ബെ, ഞങ്ങളെ കൽബ്
ഖാലിസായ കൽബാക്കണം ബ്രഹ്മാനെ, ഞങ്ങളെ കൽബ് നീ തക്വ കൊണ്ട് നടക്കണം ബ്രഹ്മാനെ, നിന്റെ നൂറാനിയത്ത് കൊണ്ട് ഞാൻ കൽബ് ശരിക്കും നീ പ്രകാശിപ്പിക്കണം ബ്രഹ്മാനെ. മാനായ റബ്ബേ, ഇബാദത്ത് ചെയ്യാൻ ലഭിച്ചു ഞാൻ കൽബിന് ശരീരത്തിന് നീ തരണം ബ്രഹ്മാനെ. ഇബാദത്തിനോടുള്ള തടിമഴിച്ച് ഞങ്ങളെ കൽബിനോ ശരീരത്തിന് നീ തരല്ല റഹ്മാനെ. മാനായ റബ്ബേ, വേണ്ടാത്ത എല്ലാ തോന്നിച്ചുകളെ തൊട്ടും വേണ്ടാത്ത എല്ലാ സ്വപ്നങ്ങളെ തൊട്ടും ഞാൻ കൽബിന് ശരീരം നീ സലാമത്താക്കി തരണം ബ്രഹ്മാനെ. മാനായ റബ്ബേ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം ബ്രഹ്മാനെ. മാനായ റബ്ബേ, ഞങ്ങളെ നാവുദിക്കുറിച്ചിരുന്ന വാക്കണം ബ്രഹ്മാനെ, സലാത്തി ചെല്ലുന്ന വാക്കണം ബ്രഹ്മാനെ, ഖുർആൻ ശരീഫ് ഓതുന്ന വാക്കണം ബ്രഹ്മാനെ. റബ്ബേ, വേണ്ടാത്ത ഫിത്തന പറയുന്നതോട് ഞങ്ങളെ നാവ് നീ വിലങ്ങണം ബ്രഹ്മാനെ. റബ്ബേ, ഹറാമായ ഭക്ഷണം ഞങ്ങൾ ഭക്ഷിപ്പിക്കണം ബ്രഹ്മാനെ, ഹലാലായ ഭക്ഷണം ഞങ്ങൾ ഭക്ഷിപ്പിക്കണം ബ്രഹ്മാനെ. റബ്ബേ, പട്ടിണി കടഞ്ഞ് മരിച്ചാലും വെള്ളം കുടിച്ച് മരിച്ചാലും പൊതുജനങ്ങളെ വെച്ച് കൈയാട്ടി യാചിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെയോ ഞങ്ങളുടെ മക്കളെയോ ഞങ്ങളുടെ ഭാര്യമാരോ ഞങ്ങളുടെ കുടുംബക്കാരെയോ നിന്റെ ഉമ്മത്തിമാരും ക്യാമെന്നാൾ വരെ നീ പെടുത്തല്ല റഹ്മാനെ. റബ്ബേ, പട്ടിണി കടഞ്ഞ് മരിച്ചാലും വെള്ളം കുടിച്ച് മരിച്ചാലും പൊതുജനങ്ങളെ വെച്ച് കൈയാട്ടി യാചിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളാരെയും നീ പെടുത്തല്ല റഹ്മാനെ. മാനായ റബ്ബേ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബേ, എത്രയോ ദ്വാരക്കാൻ ഏൽപ്പിച്ചവരെ നാട് വീട് പേരെല്ലാം നിനക്കറിയ റബ്ബേ, അവരെല്ലാം ഹലാല മുറാദുകളെ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ, അവരെല്ലാം വിഷമങ്ങൾ തീർത്തു കൊടുക്കണം റഹ്മാനെ, അവരെല്ലാം ബുദ്ധിമുട്ടുകൾ തീർത്തു കൊടുക്കണം റഹ്മാനെ, അവരെല്ലാ പ്രയാസങ്ങളും തീർത്തു കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ, മജ്ലിസ് ഉള്ളവരും ഇല്ലാത്തവരെല്ലാം ലാഹിറും ബാത്തുമായ രോഗങ്ങൾ ശിഫ കൊടുക്കണം റഹ്മാനെ. എല്ലാവരും ഒത്തൊട്ടും മാറുകളോ തൊട്ടും ഞങ്ങളും ബന്ധപ്പെട്ട എല്ലാവരും നബിൻ്റെ ഉമ്മത്തിമാരെയും കാത്തുരീക്ഷിക്കണം റഹ്മാനെ. മാനായ റബ്ബേ, എത്രയോ മാരകമായ രോഗങ്ങളും പിടിപെട്ട് ഹോസ്പിറ്റലും വീട്ടിലും കിടന്നുകൊടുക്കുന്നവരുടെ റബ്ബേ, നീ ശിഫ കൊടുക്കണം റഹ്മാനെ, അതിൽ സലാമത്താക്കി കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബേ, ഞങ്ങളെ മജ്ലിസ് ഒരു പൊരുത്തപ്പെട്ട മജ്ലിസിനാക്കണം റഹ്മാനെ, നിന്റെ അടുക്കൽ വിളിച്ചെറിയുന്ന ഒരു മജ്ലിസിനെയാക്കല്ല റഹ്മാനെ. മാനായ റബ്ബിൻ്റെ ഹബീബായ മുസ്തഫ മുഹമ്മദ് ഷരീഫിൽ പോയി അസ്സലാമു അലൈക യാ ഹബീബല്ലാ എന്ന് പറയാൻ മജ്ലിസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും മുഹമ്മദ്ക്കും നീ തൗഫീഖിയാം റഹ്മാനെ. പല മറുവാഹത്തിന് നീ തോഫീക്കാം പ്രഹ്മാനെ, നീ എത്തിച്ചു തരണം പ്രഹ്മാനെ. ആ റോള കാണുന്നതിന് മുമ്പ് ഞങ്ങൾ നീ പിടിക്കല്ല റഹ്മാനെ. അതുപോലെ ബൈത്തുൽ മുഖത്ത് സൗസില്ലാന്ന് തണക്ക പ്രതിയാർത്ഥി ചെയ്യാൻ നീ തോഫീക്കാം പ്രഹ്മാനെ, നീ എത്തിച്ചു തരണം പ്രഹ്മാനെ. എൻ്റെ ഹബീബായ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ ഷഫാഅത്തുൽ സാധുക്കളാ ഞങ്ങൾ നീ പെടുത്തണം പ്രഹ്മാനെ. ഇത് വീട്ടിൽ ഞങ്ങളെ വിജയിപ്പിക്കണം പ്രഹ്മാനെ, ഇത് വീട്ടിൽ ഞങ്ങളെ പരാജയപ്പെടുത്തല്ല റഹ്മാനെ. എൻ്റെ ഹബീബായ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തുർക്കൈ കൊണ്ട് ഹൗദുൽ ഖൗസ് കുളിക്കാൻ നീ തൗഫീഖിയാം റഹ്മാനെ, നീ എത്തിച്ചു തരണം റഹ്മാനെ. എൻ്റെ ഹബീബായ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങേറ്റം സ്നേഹിക്കുന്ന കൽബിൽ ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ. ഹബീബിനുള്ള സ്നേഹത്തിൻ്റെ കുറവ് ഞങ്ങൾ കൽബിൽ നീ വരുത്തല്ല റഹ്മാനെ. ഹബീബിനുള്ള സ്നേഹം ഞങ്ങൾ കൽബിൽ നീ ഉറപ്പിച്ചു തരണം ബ്രഹ്മാനെ. മാനായ റബ്ബേ, ഞങ്ങൾ ഓരോരുത്തരും കഞ്ഞും കണ്ണിനും വന്നതിന് മുമ്പ് തന്നെ ഹബീബിനെ കാണാൻ നീ തൗഫീഖ് ചെയ്യണം ബ്രഹ്മാനെ, നീ എത്തിച്ചു തരണം ബ്രഹ്മാനെ. മാനായ റബ്ബേ, ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം ബ്രഹ്മാനെ. മാനായ റബ്ബേ, ഷീത്താൻ്റെ ശർ, ഇബ്ലീസിൻ്റെ ശർ, ഖുഹാനിൻ്റെ ശർ, പ്രേതത്തിൻ്റെ ശർ, ഇഫ്രീത്തിൻ്റെ ശർ, എത്രയോ പിടിപെട്ടവരുണ്ട്, ആണുണ്ട്, പെണ്ണുണ്ട്, ചെളിയവരുണ്ട്. വലിയ റബ്ബേ, ഊസുല്ലാൻ്റെ ബർക്കത്ത് കൊണ്ടും അള്ളാൻ്റെ റസൂലിൻ്റെ ബർക്കത്ത് കൊണ്ടും സിയമ്മടകൂരിൻ്റെ ബർക്കത്ത് കൊണ്ടും അവരെ ശരീരം നീ വിദൂരപ്പെടുത്തണം ബ്രഹ്മാനെ, ശിവ കൊടുക്കണം ബ്രഹ്മാനെ. ഈ പറയപ്പെട്ട സംഘം ഞങ്ങൾ ഓരോരുത്തരെയും വീട്ടിലുണ്ടെങ്കിൽ വീട്ടിനടുത്തോട് വിദൂരപ്പെടുത്തണം ബ്രഹ്മാനെ. മാനായ റബ്ബേ, എത്രയോ ഭ്രാന്തിൻ്റെ നിലയിലുള്ള ചെറുപ്പക്കാരൻ്റെ ശിവ കൊടുക്കണം ബ്രഹ്മാനെ, എത്രയോ മാനസികമുള്ളവരുടെ ശിവ കൊടുക്കണം ബ്രഹ്മാനെ, എത്രയോ ഞരമ്പിൻ്റെ തകരാറുള്ളവരുടെ ശിവ കൊടുക്കണം ബ്രഹ്മാനെ, എത്രയോ ഉറക്കില്ലാത്ത നിയോർക്ക് പ്രദാനം ചെയ്തു കൊടുക്കണം ബ്രഹ്മാനെ. മാനായ റബ്ബേ, എത്രയോ ഓസ്വാസുള്ളവരുണ്ട്, ആ ശ്രമം വിദൂരപ്പെടുത്തണം ബ്രഹ്മാനെ. മാനായ റബ്ബേ, എത്രയോ വെള്ളപ്പാണ്ടുള്ള രോഗമുള്ളവരുണ്ട്, ഈസാ നബി അലി ഇസ്ലാമിൻ്റെ ബർക്കത്തുള്ള റസൂലിൻ്റെ
ബെറുക്കത്ത് കൊള്ളും. ആ രോഗം ശിവ കൊടുക്കണം ബ്രഹ്മാനെ. ആണായ റബ്ബി, പൊതുജനങ്ങളെ വെച്ച് ഫലീലത്താക്കുന്ന ഒരു രോഗം ഞങ്ങൾക്കാരിക്കും നീറ്റലല്ല റഹ്മാനെ. റബ്ബി ഞങ്ങളെ ഈമാ സലാമത്താക്കണം ബ്രഹ്മാനെ. ആണായ റബ്ബി, ഞങ്ങളെ കുടുംബക്കാർ, ഉസ്താദന്മാർ, സ്നേഹിതന്മാർ, പണ്ഡിതന്മാർ, ആലിമീങ്ങൾ എല്ലാം മരിച്ചുപോയി, അവരെ കബർ സന്തോഷത്തിലാക്കണം ബ്രഹ്മാനെ. പ്രത്യേകിച്ച് എൻ്റെ ബാപ്പാൻ്റെയും ഉമ്മാനെയും എം എ ഉസ്താദും, അതുപോലെ തന്നെ ഫാറൂഖ് തങ്ങളും ഇ കെ ഉസ്താദും കണ്ടു. പണ്ഡിതന്മാർ സീതന്മാർ എല്ലാം മരിച്ചുപോയി റബ്ബെ, അവരെല്ലാം കബറിന് സന്തോഷത്തിലാക്കി കൊടുക്കണം ബ്രഹ്മാനെ. ആണായ റബ്ബെ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം ബ്രഹ്മാനെ. ആണായ റബ്ബെ, കള്ളുകളി ജിന ചോദ്യകളി പോലെ ഞങ്ങളെ, ഞങ്ങളെ മക്കളെ, ഞങ്ങളെ ഭാര്യമാരെ, ഞങ്ങളെ കുടുംബക്കാരൻ്റെ ബിൻ്റെ ഉമ്മത്തിമാരെയും കാത്തു രക്ഷിക്കണം ബ്രഹ്മാനെ. ആണായ റബ്ബെ, എത്രയോ ചെറുപ്പക്കാർ മധ്യരഹൻ പിടിവിട്ട് പോയിട്ടുണ്ട് റബ്ബെ, അവർ കണ്ണു ചെമ്മുന്നതിന് മുമ്പ് തന്നെ അതിന് സലാമത്താക്കി കൊടുക്കണം ബ്രഹ്മാനെ. ആണായ റബ്ബെ, കള്ളന്മാർ ശ്രമം, കൊള്ളക്കാർ ശ്രമം, കണ്ണന്മാർ ശ്രമം, ഞങ്ങളെ വീട് മുതലുകളെയും ഞങ്ങളെ മക്കളെയും കാത്തു രക്ഷിക്കണം ബ്രഹ്മാനെ. ആണായ റബ്ബെ, പട്ടാപകൽ പോലും കൊള്ളയടിക്കുന്ന കാലമാണ് റബ്ബെ, എല്ലാ ആശ്രവും ഞങ്ങൾ നീ സലാമത്താക്കണം ബ്രഹ്മാനെ. ആണായ റബ്ബെ, എത്രയോ മുതലുകൾ കളവുപോയതുണ്ട്, അതെല്ലാം നീ വെളിവാക്കണം ബ്രഹ്മാനെ. ആണായ റബ്ബെ, എത്രയോ സ്ഥലങ്ങളും കെട്ടിടങ്ങളും വീടുകളും പള്ളികളും മദർസെല്ലാം കേസുകളുടെ കേസ് വിധിയാക്കി കൊടുക്കണം ബ്രഹ്മാനെ. ആണായ റബ്ബെ, എത്രയോ സ്ഥലങ്ങളും കെട്ടിടങ്ങളും വീടുകളും പള്ളികളും മദർസെല്ലാം റീസ്ലാബാൻ റബ്ബെ, അതിൻ്റെ എല്ലാം തടസ്സങ്ങളും നീ പെട്ടെന്ന് റീസ്ലാക്കി കൊടുക്കണം ബ്രഹ്മാനെ. ആണായ റബ്ബെ, എത്രയോ സ്ഥലങ്ങളും കെട്ടിടങ്ങളും വീടുകളും എല്ലാം വിൽപ്പനാക്കി കൊടുക്കണം ബ്രഹ്മാനെ, അതിൻ്റെ എല്ലാം തടസ്സങ്ങളും നീ പെട്ടെന്ന് നിൽപ്പനാക്കി കൊടുക്കണം ബ്രഹ്മാനെ. ആണായ റബ്ബെ, സ്വന്തമായി വീടുണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവർ ഉദ്ദേശം പൂർത്തീകരിച്ചു കൊടുക്കണം ബ്രഹ്മാനെ. ആണായ റബ്ബെ, എത്രയോ കെട്ടിടങ്ങളും വീടുകളും പള്ളികളും മദ്രസകളും പണിതീരാതെ കിടക്കുന്നുണ്ട് റബ്ബെ, അതിൻ്റെ എല്ലാം തടസ്സങ്ങളിൽ പെട്ടെന്ന് പണികൾ പൂർത്തീകരിച്ചു കൊടുക്കണം ബ്രഹ്മാനെ. ആണായ റബ്ബെ, എത്രയോ ചെറുപ്പക്കാർ കേസിലകപ്പെട്ടു പോയത് കേസിൽ നീ സലാമത്താക്കണം ബ്രഹ്മാനെ. ആണായ റബ്ബെ, നമ്മളെ നാട്ടിലും വിദേശ നാടുകളിലും എത്രയോ ചെറുപ്പക്കാരും എത്രയോ ഉസ്താദന്മാരും കള്ള കേസിലുണ്ടാക്കി
ജയിലിലാകപ്പെട്ട് പോയിട്ടുണ്ട്. റബ്ബെ, ഹബീബിൻ്റെ ബറക്കത്ത് കൊണ്ടും മജ്ലിസിൻ്റെ ബഹുമാനം കൊണ്ടും അവൻ ആ റബ്ബെ ജയിലിൽ നീ സലാമത്താക്കി കൊടുക്കണം. റഹ്മാനെ, ആനായ റബ്ബെ, കൊല്ലങ്ങളോളം ജയിലിൽ നീ ഉരുട്ടല്ല. റഹ്മാനെ, നീ ജയിലിൽ നീ സലാമത്താക്കി കൊടുക്കണം. റഹ്മാനെ, ആനായ റബ്ബെ, കണ്ണുണ്ട് കാഴ്ചയില്ലാത്തവരുടെ കാഴ്ച പ്രദാനം ചെയ്തു കൊടുക്കണം. റഹ്മാനെ, ചെവിയുണ്ട് കേൾവിയില്ലാത്തവർ കേൾവി പ്രദാനം ചെയ്തു കൊടുക്കണം. റഹ്മാനെ, നാമുണ്ട് സംസാരിക്കാൻ കൽപ്പില്ലാതെ സംസാരിക്കാൻ കൽപ്പ് കൊടുക്കണം. റഹ്മാനെ, ആനായ റബ്ബെ, കയ്യാ ശക്തിയില്ലാതെ ഞങ്ങളക്കുന്നവരെ കയ്യാ ശക്തി നീ കൊടുക്കണം. റഹ്മാനെ, ആനായ റബ്ബെ, എത്രയോ ചെറുപ്പക്കാരും എത്രയോ കുട്ടികളും പോളിയോ പോലത്തെ രോഗങ്ങൾ പിടിച്ച് കൊല്ലങ്ങളോളം ബെഡിൽ കിടന്നുറങ്ങുന്നവരുടെ റബ്ബെ, നീ ശിഫ കൊടുക്കണം. റഹ്മാനെ, ആരോഗ്യം കൊടുക്കണം. റഹ്മാനെ, ആനായ റബ്ബെ, ഞങ്ങൾ ഓരോരുത്തരും ജീവിക്കുന്ന കാലത്തോളം ഞങ്ങൾ ആരോഗ്യത്തിന് നീ കോട്ടം വരുത്തല്ല. റഹ്മാനെ, ആനായ റബ്ബെ, എത്രയോ തമ്മീസില്ലാതെ കുട്ടികൾക്ക് നീ തമ്മീസ് കൊടുക്കണം. റഹ്മാനെ, ആനായ റബ്ബെ, എത്രയോ പ്രായപൂർത്തിയായ പെൺകുട്ടികളുടെ ഹൈറായ ഭർത്താക്കന്മാർ നീ കൊടുക്കണം. റഹ്മാനെ, ഭർത്താക്കന്മാർ ഹൈറായ ഭാര്യമാർ നീ കൊടുക്കണം. റഹ്മാനെ, എത്രയോ തലാക്ക് ചൊല്ലിയ സ്ത്രീകളുമുണ്ട് റബ്ബെ, അവർക്കും ഹൈറായ ഭർത്താക്കന്മാർ നീ കൊടുക്കണം. റഹ്മാനെ, റബ്ബെ, 17, 18, 19, 20 വയസ്സുള്ള പെൺകുട്ടികളാണ് അമുസ്ലിമീങ്ങൾ കൂടിയും നസ്രാണികൾ കൂടിയും ജൂതന്മാർ കൂടിയും അന്യവർ കൂടിയും പോയിക്കൊണ്ടിരുന്നൊരു കാലമാണ്. എന്തൊരു മുസീബത്തായ കാലമാണ്. ഒരാണുമണി തൂക്കം പോലും ഈമാനില്ലാത്തൊരവസ്ഥ. റബ്ബെ, ഞങ്ങളെ ചെറുപ്പക്കാർ കൽപ്പം സ്ത്രീകൾ കൽപ്പിലും പെൺകുട്ടികളും നീ ഈമാൻ കൊടുക്കണം. റഹ്മാനെ, നിൻ്റെ ഭയമ കൽബിൽ നീ കൊടുക്കണം. റഹ്മാനെ, പേടി കൽബിൽ നീ കൊടുക്കണം. റഹ്മാനെ, ആനായ റബ്ബെ, ഞങ്ങൾ ഓരോരുത്തരും ഇസ്സത്ത് പറച്ച് കളയുന്ന വരുന്നില്ല. ഞങ്ങൾ ആ മക്കൾ വക്കളെന്നോ പെമ്മക്കൾ വക്കളെന്നോ ഭാര്യമാർ വക്കളെന്നോ കുടുംബക്കാർ വക്കളെന്നോ നീചമായ അവസ്ഥയിലേക്ക് ഞങ്ങൾ ആരെയും നീ എത്തിക്കല്ല. റഹ്മാനെ, അന്നലെ വരികയാണെങ്കിൽ അതിനു മുമ്പ് തന്നെ ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം. റഹ്മാനെ, ആനായ റബ്ബെ, ഞങ്ങൾ ചെറുപ്പക്കാർ ദീനിൻ്റെ മക്കളാക്കണം. റഹ്മാനെ, ദീൻ എതിരായി വരുന്നാൽ അവരെ വക്കെ നീ ആക്കല്ല. റഹ്മാനെ, ദീനിലായി ജീവിച്ച് ദീനിലായി മരിക്കാൻ നീ തൗഫീഖിയണം. റഹ്മാനെ, ആനായ റബ്ബേ, അദബും കുരുത്തവും പൊരുത്തവും ബഹുമാനം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യും. റഹ്മാനെ, അദബുകളുണ്ടാക്കി പൊരുത്തക്കേട് സമ്പാദിച്ച് നരകം കാണുന്ന ഒരവസ്ഥ ഞങ്ങൾ ആരെയും എത്തിക്കില്ല. റഹ്മാനെ, ആനായ റബ്ബേ, കണ്ണിൻ്റെ ദോഷം നാവിൻ്റെ ദോഷം ജബിയുടെ ദോഷം കയ്യാൽ ദോഷം ഞങ്ങൾക്ക് നീ പുറത്ത് മാഫാക്കി തരണം. റഹ്മാനെ, ആനായ റബ്ബെ, എത്രയോ ചെറുപ്പക്കാർ സഫർ പോകുന്ന സഫർ എളുപ്പമാക്കണം. റഹ്മാനെ, സഫറെല്ലാ ബുദ്ധിമുട്ടുകളെല്ലാം ഞെരുക്കങ്ങളെല്ലാം അപകടത്തും നീ സലാമത്താക്കണം. റഹ്മാനെ, ആനായ റബ്ബെ, വിസ ഇല്ലാത്തവർക്ക് വിസ കൊടുക്കണം. റഹ്മാനെ, പാസ്പോർട്ട് ഇല്ലാത്ത പാസ്പോർട്ട് കൊടുക്കണം. റഹ്മാനെ, കാമില്ലാത്ത കാമ കൊടുക്കണം. റഹ്മാനെ, ലൈസൻസ് ഇല്ലാത്ത ലൈസൻസ് നീ കൊടുക്കണം. റഹ്മാനെ, റബ്ബേ, ജോലിയിൽ തന്നെ പല പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുള്ളവരുണ്ട്. റബ്ബേ, ഇതെല്ലാം നീ കിറാഅത്തും സന്തോഷമാക്കണം. റഹ്മാനെ, റബ്ബേ, ഗൾഫിൽ തന്നെ പല നിയമങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. റബ്ബേ, എല്ലാ നിയമങ്ങളും നീ സഹലാക്കണം. റഹ്മാനെ, ആനായ റബ്ബേ, ഇവിടെ ചെയ്ത മുഴുവൻ സദക്കകളും നീ സ്വീകരിക്കണം. റഹ്മാനെ, നിൻ്റെ അടുക്കൽ വിളിച്ചെറിയുന്ന ഒരു സദക്ക നീ ആക്കല. റഹ്മാനെ, റബ്ബേ, ഞങ്ങൾ ചെയ്ത മുഴുവൻ അമലുകളും നീ സ്വീകരിക്കണം. റഹ്മാനെ, റബ്ബേ, നിൻ്റെ അടുക്കൽ വിളിച്ചെറിയുന്ന ഒരു അമല നീ ആക്കല. റഹ്മാനെ, ആനായ റബ്ബേ, ഇവിടെ സദക്ക ചെയ്ത എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും അതിൻ്റെ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിൽ നീ കൊടുക്കണം. റഹ്മാനെ, കൊടുത്തവർക്ക് പിന്നെ കൊടുക്കാൻ നീ തൗഫീഖ് ചെയ്യണം. റഹ്മാനെ, കൊടുത്തവർക്ക് കൊടുക്കണ്ട എന്ന ഇബ്ലീസിൻ്റെ ശർവ് നീ പെടുത്തല്ല. റഹ്മാനെ, ആനായ റബ്ബിയോടുള്ള സ്ഥാപനം ഖിയാമത്ത് നാൾ നിർത്തി കൊടുക്കണം. റഹ്മാനെ, ഈ സ്ഥാപനത്തിൽ ഒരു കോട്ടം നീ വരുത്തല്ല. റഹ്മാനെ, ഈ സ്ഥാപനത്തിന് ആര് കോട്ടം വരുത്തുന്നു അവരെ നീ നേർവീലാക്കണം. റഹ്മാനെ, എല്ലാമെങ്കിലും അവരെ സ്വർണ്ണം കാത്തുരക്ഷിക്കണം. റഹ്മാനെ, ഇവിടെ പഠിക്കുന്ന എല്ലാ മുത്തലിമീങ്ങളും ഉസ്താദന്മാരും ഉഹ്റവിയ ആലിമീങ്ങളാക്കി കൊടുക്കണം. റഹ്മാനെ, ഉഹ്റവിയ ആലിമീങ്ങളാക്കി കൊടുക്കണം. റഹ്മാനെ, ഇവിടെ പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഉസ്താദന്മാർക്കും നാഫിയാൽ മേറ്റി കൊടുക്കണം. റഹ്മാനെ, ഈ ഫുദ്ർ നീ പ്രദാനം ചെയ്തു കൊടുക്കണം. റഹ്മാനെ, ആനായ റബ്ബേ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം. റഹ്മാനെ, ആനായ റബ്ബേ, കടമില്ലാതെ നൽകി സ്ഥാപനം ഖിയാമത്ത് നാൾ നിർത്തി കൊടുക്കണം. റഹ്മാനെ, എല്ലാ അഹ്ലു സുന്നത്തുൽ ജമാഅത്തിൻ്റെ സ്ഥാപനം എത്രയോ പല നാടുകളും പല ഗ്രാമങ്ങളും നടന്നു വരുന്നു റബ്ബേ, അതെല്ലാം ഖിയാമത്ത് നാൾ നിർത്തി കൊടുക്കണം. റഹ്മാനെ, കടമില്ലാതെ നിലക്ക് ഖിയാമത്ത് നാൾ നിർത്തി കൊടുക്കണം. റഹ്മാനെ, റബ്ബേ, സഹായിക്കുന്നവർക്കെല്ലാം നീ സഹായിച്ചു കൊടുക്കണം. റഹ്മാനെ, റബ്ബേ, ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം. റഹ്മാനെ, ആനായ റബ്ബേ, എത്രയോ ചെറുപ്പക്കാർ ജോലിയാ
മരണം പോയവരുണ്ട്, അതുപോലെ ഒളിച്ചോടി പോയവരുമുണ്ട്. അവരെ ദുന്യാവിൽ ഹയാത്തുണ്ടെങ്കിലും ഉമ്മവാപ്പന്മാർക്ക് നേറ്റിച്ചു കൊടുക്കണം പഴമാരെ, അതുപോലെ ഭർത്താക്കന്മാർ ഭാര്യമാരിലേക്ക് നേറ്റിച്ചു കൊടുക്കണം പഴമാരെ. ആനായ റബ്ബേ ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം പഴമാരെ. ആനായ റബ്ബേ എല്ലാ ഗ്രാമങ്ങളും എല്ലാ മഹല്ലുകളും എല്ലാ പട്ടണങ്ങളും ശാന്തിയും സമാധാനം പ്രദാനം ചെയ്യും പഴമാരെ. റബ്ബേ കാഫിരീങ്ങളെ തഹ്തിലായി മുസ്ലിമീങ്ങളെ ഞാക്കല്ല റഹ്മാനെ, മുസ്ലിമീങ്ങളെ തഹ്തിലായി കാഫിരീങ്ങളും ഞാക്കണം പഴമാരെ. ആനായ റബ്ബേ എത്രയോ കിണറുകളും ബോറുകളും കുഴിക്കിൻ്റെ റഹ്മത്തായ വെള്ളം ഞങ്ങൾക്ക് ഏറ്റിയേറ്റിത്തരണം പഴമാരെ. ഞങ്ങളെ ഉപ്പുവെള്ളം നീ കുടിപ്പിക്കല്ല റഹ്മാനെ. ആനായ റബ്ബേ നീ ഉപ്പുവെള്ളം ഞങ്ങളെ കുളിപ്പിക്കല്ല റഹ്മാനെ. ആനായ റബ്ബേ ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം പഴമാരെ. ആനായ റബ്ബേ എത്രയോ ചെറുപ്പക്കാർ മക്കളില്ലാതെ കഷ്ടപ്പെടുന്ന ചെറുപ്പക്കാർ റബ്ബേ അവർ ദുന്യാവിൽ നീ നിരാശപ്പെടുത്തല്ല റഹ്മാനെ. അവർ കണ്ണു ചുമന്നതിന് മുമ്പ് തന്നെ ഹൈറായ മക്കൾ നീ കൊടുക്കണം പഴമാരെ. മക്കളെ കൊടുത്താൽ പോലെ ദുന്യാവിൽ നിലനിർത്തുകയും ചെയ്യണം പഴമാരെ. ആനായ റബ്ബേ ആ മക്കളില്ലാത്തവർക്ക് ഞാൻ മക്കളെ കൊടുക്കണം പഴമാരെ. പെമ്മക്കളില്ലാത്ത നീ പെമ്മക്കളെ കൊടുക്കണം പഴമാരെ. ആനായ റബ്ബേ ഞങ്ങൾ ഓരോരുത്തരും ചെയ്ത് ദോഷത്തിൻ്റെ കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ ജനിക്കുന്ന മക്കൾ കണ്ണില്ലാതെയും മൂക്കില്ലാതെയും ചെവിയില്ലാതെയും മുണ്ടുവാരമില്ലാതെയും പിന്തുവാരമില്ലാതെയും അന്നനാളം പോലില്ലാതെയും രണ്ട് കൈകാൽ പോലും ഇല്ലാതെയും ഞങ്ങളെ മക്കളെ നീ കുറവോടുകൊണ്ട് നീ സൃഷ്ടിക്കല്ല റഹ്മാനെ. റബ്ബേ നീ ഏത് നിലക്ക് എങ്ങനെ സൃഷ്ടിച്ചാലും ഞങ്ങളെ രണ്ട് കൈ വാങ്ങാൻ കുട്ടി വാങ്ങാമെന്നല്ലാതെ ഒരു വൈ ഞങ്ങളില്ല വേണ്ട എന്ന് വെക്കാൻ ഞങ്ങൾക്ക് ഒരു നിലക്കും അധികാരമില്ല റബ്ബേ. നീ തരുന്ന കുട്ടികൾ ഏത് നിലക്കായാലും റബ്ബേ ഞങ്ങൾ രണ്ട് കൈയും കൂട്ടി വാങ്ങാമെന്നല്ലാതെ വേറെ വഴി ഞങ്ങളില്ല റബ്ബേ. ഞങ്ങൾ ചെയ്ത ദോഷത്തിൻ്റെ കാരണം കൊണ്ട് എനിക്ക് ഏത് നിലക്കും സൃഷ്ടിക്കാനുള്ള അധികാരം നിന്നിലുണ്ട്, പല നിലക്കും സൃഷ്ടിക്കാനുള്ള അധികാരം നിന്നിലുണ്ട്, സൃഷ്ടിക്കണ്ട എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അധികാരമില്ല. റഹ്മാനായ റബ്ബേ ഞങ്ങൾക്ക് തരുന്ന മക്കൾ നീ കുറവോടുകൂടി നീ സൃഷ്ടിക്കല്ല റഹ്മാനെ. അംഗവല്യത്തോടു നീ സൃഷ്ടിക്കല്ല റഹ്മാനെ. നീ പൂർത്തുമാഫാക്കി തരണം റഹ്മാനെ. റബ്ബേ നീ ഫുർത്തുമാഫാക്കി തരണം റഹ്മാനെ. റബ്ബേ ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ ഞങ്ങൾ ഉമ്മങ്ങന്മാർ അറിവില്ലാത്തവരാണ്, ഇബാദത്ത് കുറഞ്ഞവരാണ്, അവരെ ഭർത്താക്കന്മാർക്ക് വലിയതിലും പ്രവർത്തിച്ചു പോയിട്ട് നീ പുറത്തു കൊടുക്കണം റഹ്മാനെ. മാഫാക്കി കൊടുക്കണം റഹ്മാനെ. പറയാൻ പറ്റാത്ത വിരോഗങ്ങളെ സ്ത്രീകളുടെ ശിപ കൊടുക്കണം റഹ്മാനെ. ബ്ലീഡിങ്ങുള്ള സ്ത്രീകളുടെ ശിപ കൊടുക്കണം റഹ്മാനെ. ലീർക്കത്തിൻ്റെ രോഗമുള്ള സ്ത്രീകളുടെ ശിപ കൊടുക്കണം റഹ്മാനെ. ആനായ റബ്ബേ ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ ഞങ്ങളെ ഖബറിൽ അദാബിനത്തോട് കാത്തിരീക്ഷിക്കണം റഹ്മാനെ. അവളുടെ ചോദ്യത്തിന് ഉത്തരം ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ. ഞങ്ങളെ ഖബർ നീ വിശാലമാക്കണം റഹ്മാനെ. റബ്ബീ ദുന്യാവിൽ ശിക്ഷിക്കുന്ന സമയത്ത് നിനക്കെല്ലാ എല്ലാവരുടെ സഹായം ഉണ്ടായെന്ന് വരും. ഖബർ ശിക്ഷിക്കുന്ന സമയത്ത് ഒരാളെ സഹായം ഖബറില്ല റബ്ബേ. നിൻ്റെ സഹായം മാത്രം അവിടെ ഉള്ള റബ്ബേ. അവിടെ നീ സഹായിച്ചു തരണം റഹ്മാനെ. അവിടെ നീ വൈബാക്കൽ റഹ്മാനെ. ആനായ റബ്ബേ ഞങ്ങളെ ഖബർ നീ കുടുസാക്കല്ല റഹ്മാനെ. ഞങ്ങളെ ഖബർ തീയാലും പുകയാലും നീ നടക്കല്ല റഹ്മാനെ. ഞങ്ങളെ ഖബർ നീ ഞെരുക്കല്ല റഹ്മാനെ. സുറിയ പുതപ്പ് കൊണ്ട് നീ പുതുക്കണം റഹ്മാനെ. നരകത്തിൻ്റെ പുതപ്പ് കൊണ്ട് ഞങ്ങൾ ആരെയും പുതുക്കല്ല റഹ്മാനെ. റബ്ബേ ഞങ്ങളെ കീത്താവിന് നീ വലങ്കയിൽ തരണം റഹ്മാനെ. എടങ്കയിൽ നീ തരല്ല റഹ്മാനെ. വല്ലതും എഴുതപ്പെട്ടിട്ട് നീ മായിച്ചുകളണം റഹ്മാനെ. ആനായ റബ്ബേ കാഫിരിങ്ങൾ സ്വങ്കാത്തുരീക്ഷിക്കണം റഹ്മാനെ. ജൂതന്മാരെ സ്വങ്കാത്തുരീക്ഷിക്കണം റഹ്മാനെ. നസ്രാൻ സ്വങ്കാത്തുരീക്ഷിക്കണം റഹ്മാനെ. കുറ്റം പ്രസ്ഥാനക്കാരെ സ്വങ്കാത്തുരക്ഷിക്കണം റഹ്മാനെ. മുബദ്ദീങ്ങളെ സ്വങ്കാത്തുരക്ഷിക്കണം റഹ്മാനെ. മുനാഫിക്കിങ്ങളെ സ്വങ്കാത്തുരക്ഷിക്കണം റഹ്മാനെ. റബ്ബേ ഹാസിദീങ്ങളെ സ്വങ്കാത്തുരക്ഷിക്കണം റഹ്മാനെ. ഫാസിക്കിങ്ങളെ സ്വങ്കാത്തുരക്ഷിക്കണം റഹ്മാനെ. റബ്ബേ ലാലിമിൻ്റെ ഉൽമനത്തോട് കാത്തുരക്ഷിക്കണം റഹ്മാനെ. റബ്ബേ ലാലിമിൻ്റെ ഉൽമനത്തോട് കാത്തുരക്ഷിക്കണം റഹ്മാനെ. റബ്ബേ ആഹ്റു സമാന്റെ ഫിത്നയത്തോട് കാത്തുരക്ഷിക്കണം റഹ്മാനെ. ആനായ റബ്ബേ ഇതെല്ലാം എന്തെല്ലാം നിലയിലെ ഫിത്നകളാണ് ഇവിടെ നടക്കുന്നത് റബ്ബേ. എല്ലാ ഫിത്നകളെത്തോടും ഞാൻ ഓരോരുത്തരും നീ സലാമത്താക്കണം റഹ്മാനെ. ആനായ റബ്ബേ ഗ്രാമങ്ങളെല്ലാം മഹല്ലുകളെല്ലാം പട്ടണങ്ങളെല്ലാം രാജ്യത്തും ഡഹ്ലുൽ സുന്നത്തുൽ ജമാഅത്ത് ഖിയാമന്നാൽ നിലനിർത്തിത്തരണം റഹ്മാനെ. ഡഹ്ലുൽ സുന്നത്തുൽ ജമാഅത്ത് നീ കോട്ടം വരുത്തല്ല റഹ്മാനെ. ഡഹ്ലുൽ സുന്നത്തുൽ ജമാഅത്തിന് ആര് കോട്ടം വരുത്തുന്നു അവരെ നീ നേർവയിലാക്കണം റഹ്മാനെ. എല്ലായെങ്കിലും അവരെ സ്വർണ്ണത്തുൽ കാത്തുരക്ഷിക്കണം റഹ്മാനെ. ഡഹ്ലുൽ സുന്നത്തുൽ ജമാഅത്തിന് എതിരായ പല പാർട്ടിയും ചെറുപ്പക്കാരും സ്ത്രീകളും കുട്ടികളും
വയസ്സുള്ളവരെല്ലാം പെട്ടുപോയിട്ടുണ്ട് റബ്ബി. അവർക്ക് നീ ഹിദായത്ത് കൊടുക്കണം പഴമാരെ, പുറത്ത് കൊടുക്കണം പഴമാരെ, മാഫാക്കി കൊടുക്കണം പഴമാനെ, എല്ലായെങ്കിലും അവരെ സ്വന്തം കാത്തുരക്ഷിക്കണം പഴമാനെ. റബ്ബിൻ്റെ സുന്നത്തുൽ ജമാഅത്തിന് എതിരായ പല ക്ഷുദ്രശക്തിക്കും പല കുതന്ത്രങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ട് റബ്ബി. ആ കുതന്ത്രങ്ങളെല്ലാം അവരിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. ആനായ റബ്ബെ, ശത്രുക്കളുടെ മുമ്പിൽ ഞങ്ങളെ മുട്ട് നീ മടക്കല്ല റഹ്മാനെ. ശത്രുക്കളോട് നേരിടാനുള്ള ഈമാൻ ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ. എല്ലാ ശത്രു വിഭാഗങ്ങളും നീ പരാജയപ്പെടുത്തണം റഹ്മാനെ. എല്ലാ നിലക്കും നീ ഫുൽക്കത്താക്കണം റഹ്മാനെ. ഒരു കാര്യത്തിന് അവർ യോജിപ്പിലാക്കല്ല റഹ്മാനെ. ആനായ റബ്ബിൻ്റെ സുന്നത്തുൽ ജമാഅത്തിൻ്റെ സ്ഥാപനങ്ങൾ, പള്ളികൾ, മദ്രസകൾ, ദർഗകൾ, കോളേജുകൾ എത്തിക്കാനും പല ശത്രുക്കൾ പല നിലക്കും കേസ് കൊടുത്തിട്ടുണ്ട് റബ്ബെ. ആ കേസെല്ലാം നീ മൻസൂഖാക്കണം റഹ്മാനെ. പ്രത്യേകിച്ചും റബ്ബേ എന്ന നാട്ടിലുള്ള ഇട്ടിക്കുളത്തുള്ള പല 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 ശത്രു പല നിലക്കും കേസ് കൊടുത്തിട്ടുണ്ട് റബ്ബേ. മഹാനവരെ വർക്കത്തുകൊണ്ട് ആ കേസെല്ലാം നീ മൻസൂഖാക്കണം റഹ്മാനെ, ദുർബലപ്പെടുത്തണം റഹ്മാനെ. ഗവൺമെൻറ്റിൻ നിലക്ക് എല്ലാ നിലക്കും നീ ഫത്തഹാക്കിത്തണം റഹ്മാനെ. മഹാനായ റബ്ബെ, ഇന്ത്യ രാജ്യത്ത് എതിരായ പല നിയമങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് റബ്ബെ. എല്ലാ നിയമങ്ങളും നീ ദുർബലപ്പെടുത്തണം റഹ്മാനെ. പ്രത്യേകിച്ച് ഏക സിവിൽ കോഡ് നീ റദ്ദി ചെയ്യണം റഹ്മാനെ. കൊണ്ടുവരുന്ന ഗവർമെൻറ്റ് നീ ഫിർക്കത്താക്കണം റഹ്മാനെ. ആ വിഷയത്തിൽ നീ യോജിപ്പിലാക്കല റഹ്മാനെ. റബ്ബെ, ശത്രുക്കളും മുമ്പിൽ ഞങ്ങൾ മുട്ട് നീ മടക്കല്ല റഹ്മാനെ. റബ്ബെ, അല്ലായെങ്കിൽ നീ കാണുന്ന ശിക്ഷവർക്ക് നീ നൽകണം റഹ്മാനെ. കഠിനമായ ശിക്ഷ നീ ശത്രുക്കൾക്ക് നീ നൽകണം റഹ്മാനെ. അവയെല്ലാം നിലക്കും നീ ഫിർക്കത്താക്കണം റഹ്മാനെ. ഒരു കാര്യത്തിലും അവരെ യോജിപ്പിലാക്കല്ല റഹ്മാനെ. ആണായ റബ്ബെ, ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആണായ റബ്ബേ, ഞങ്ങൾ നല്ല സ്വഭാവം നീ പ്രദാനം ചെയ്യും റഹ്മാനെ. കാഠമായ സ്വഭാവത്തോട് കാത്തുരക്ഷിക്കണം റഹ്മാനെ. ആണായ റബ്ബെ, ഈ ജന്തുക്കളെ സ്വം കാത്തുരക്ഷിക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് ഞാൻ നായകളെ സ്വം, പാമ്പുകളെ സ്വം, മറ്റുള്ള മൃഗങ്ങളെ സ്വം ഞങ്ങൾ ഓരോരുത്തരും സലാമത്താക്കി തരണം റഹ്മാനെ. ആണായ റബ്ബെ, ഇവിടെ തബർക്ക് കൊടുക്കുന്ന ആരും ഭക്ഷിക്കുന്നു, ഭക്ഷിക്കുന്നില്ല, ഹുറുമ്പാത്തുമായ രോഗം ശിവ കൊടുക്കണം റഹ്മാനെ. അത് ഭക്ഷിക്കലോടുകൂടി മക്കളില്ലാത്ത കൊടുക്കണം, ഈ മക്കളെ കൊടുക്കണം റഹ്മാനെ. അതിന് സഹായിച്ച മോമിനിങ്ങൾക്ക്, മോമിനാത്തുകൾക്ക് അതിൻ്റെ പ്രതിഫലം ദുനിയാവിലും ആഹൃത് നീ കൊടുക്കണം റഹ്മാനെ. റബ്ബെ, അത് പാകം ചെയ്തവർക്ക് അതിൻ്റെ പ്രതിഫലം ദുനിയാവിലും ആഹൃത് നീ കൊടുക്കണം റഹ്മാനെ. ആണായ റബ്ബെ, സയ്യിദന്മാരെയും പണ്ഡിതന്മാരെയും ഔലിയാക്കന്മാരും ഉമ്മവാപ്പന്മാരെയും ഉസ്താദന്മാരെയും ബഹുമാനിക്കുന്ന കൂട്ടത്തെ ഞങ്ങൾ നീപ്പെടുത്തണം റഹ്മാനെ. അവർ തെറിപറയുന്ന വിവാഹത്തിൽ ഞങ്ങൾ നീപ്പെടുത്തല്ല റഹ്മാനെ. റബ്ബെ, ഉള്ള ആലിമ്യങ്ങളെ യോജിപ്പിലാക്കണം റഹ്മാനെ. യോജിപ്പിൻ്റെ വാതിൽ നീ തുറക്കണം റഹ്മാനെ. അടക്കപ്പെട്ട വാതിൽ നീ ആക്കല്ല റഹ്മാനെ. നിസ്സാര പ്രശ്നം കൊണ്ട് ഞങ്ങൾ ആലിമ്യങ്ങൾ നീ പുറക്കത്താക്കല റഹ്മാനെ. യോജിപ്പിന് പ്രാഹത്തിനും സന്തോഷമാക്കണം റഹ്മാനെ. റബ്ബെ, പണ്ഡിതന്മാരെ പേരും പറഞ്ഞ് എത്രയോ കറിയ എത്രയോ ഗ്രാമങ്ങൾ, എത്രയോ മഹല്ലുകൾ, എത്രയോ ജമാഅത്ത് ഫുർക്കത്തായി യോജിപ്പിനും പ്രാഹത്തിനും സന്തോഷമാക്കണം റഹ്മാനെ. ഇവിടെയുള്ള ജമാഅത്ത്, ഒട്ടുകിടക്കുന്ന ജമാഅത്ത്, എല്ലാ ജമാഅത്തും യോജിപ്പിനും പ്രാഹത്തിനും സന്തോഷമാക്കണം റഹ്മാനെ. നിസ്സാര പ്രശ്നം കൊണ്ട് ഞങ്ങൾ ജമാഅത്ത് നീ ഫുർക്കത്താക്കള റഹ്മാനെ. റബ്ബെ, ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആണായ റബ്ബെ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹം കൊടുക്കണം റഹ്മാനെ. അന്യവരുള്ള സ്നേഹം നീ കൊടുക്കല റഹ്മാനെ. ഞങ്ങൾ ഒന്നുകൊണ്ട് തന്നെ മതിയാക്കണം റഹ്മാനെ. രണ്ടോ മൂന്നോ നാലോ കെട്ട നിലക്ക് നീ ആക്കല റഹ്മാനെ. ആണായ റബ്ബെ, ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കുന്ന കാലത്തോളം പ്രാഹത്തിനും സന്തോഷമാക്കി കൊടുക്കണം റഹ്മാനെ. എത്രയോ ഭർത്താക്കന്മാർ സ്വന്തം ഭാര്യമാരെ തല്ലുന്ന പ്രവണത ആശ്രമതി വിദൂരപ്പെടുത്തണം റഹ്മാനെ. ആണായ റബ്ബെ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഫുർക്കത്തായി യോജിപ്പിലാക്കണം റഹ്മാനെ. ജ്യേഷ്ഠന്മാർ തമ്മിൽ ഫുർക്കത്തായി യോജിപ്പിലാക്കണം റഹ്മാനെ. കുടുംബക്കാർ തമ്മിൽ ഫുർക്കത്തായി യോജിപ്പിലും റാഹത്തിലും സന്തോഷമാക്കണം റഹ്മാനെ. ആണായ റബ്ബെ, ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആണായ റബ്ബെ, നീ രക്ഷിതാവാണ്, ഞങ്ങൾ അടിമകളാണ്. അടിമകൾ പറഞ്ഞ് കേൾക്കാത്തതിൻ്റെ കാരണം കൊണ്ട് നിനക്ക് എല്ലാ നിലക്കും ശിക്ഷിക്കേണ്ട അധികാരം നിന്നിലുണ്ട്. റബ്ബെ, ഞങ്ങൾ നീ തൂഫാൻ കൊണ്ട് നേശിപ്പിക്കല റഹ്മാനെ, സിഹിർ കൊണ്ട് നേശിപ്പിക്കല റഹ്മാനെ, തീ കൊണ്ട് നേശിപ്പിക്കല റഹ്മാനെ, നീ വിഷപ്പെട്ട പണികൾ തന്നെ നേശിപ്പിക്കല റഹ്മാനെ, നീ മാരകമായി ഊന്ത് നേശിപ്പിക്കല റഹ്മാനെ, റബ്ബേ വെള്ളം കൊണ്ട് നേശിപ്പിക്കല റഹ്മാനെ. ആനായ റബ്ബേ, നിന്റെ ദൃഷ്ടാന്തത്തിൽ പെട്ടതാണ് ഇടിമിന്നൽ, ഇവകളെ കൊണ്ട് ഞങ്ങൾ നേശിപ്പിക്കല റഹ്മാനെ. ഭൂമി സിൽസിലാക്കളെ കൊണ്ട് നേശിപ്പിക്കല റഹ്മാനെ.
റബ്ബേ ഞങ്ങൾക്ക് നീ പൂർത്തുമാഫാക്കിത്തണം റഹ്മാനും, റബ്ബേ ഞങ്ങളെ ഈമാ സലാമത്താക്കണം റഹ്മാനും. മാനായ റബ്ബേ സക്രാത്തിൻ്റെ സമയത്ത് ഇബ്ലീസിൻ്റെ സോങ്കാത്ത് രക്ഷിക്കാം റഹ്മാനെ. സ്വർഗത്തിൻ്റെ ഫോട്ടോ കൊണ്ട് മെരിപ്പിക്കണം റഹ്മാനെ. നരകത്തിൻ്റെ ഫോട്ടോ കൊണ്ട് ഞങ്ങളാരെയും മെരിപ്പിക്കണം റഹ്മാനെ. മാനായ റബ്ബേ നാളെ മഹ്ഷറിൽ ചെന്ന് കഴിഞ്ഞാൽ അർശിൻ്റെ നേരിട്ടെടുക്കും പറഞ്ഞിട്ടുണ്ട് ആ കൂട്ടത്തിൽ സാധുക്കളാണ് നീ പെടുത്തണം റഹ്മാനെ. മാനായ റബ്ബേ ഞങ്ങളെ ഈമാ സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബേ ഞങ്ങൾ ഊഹിനെ പിടിക്കുന്ന സമയത്ത് വിജലമായ സ്ഥലത്ത് വെച്ചോ നജസിൽ വെച്ചോ ബ്ലേച്ചമായ സ്ഥലത്ത് വെച്ചോ ടോയ്ലറ്റിൽ വെച്ചോ ഞങ്ങളെ ഊഹിനി പിടിക്കല റഹ്മാനെ. ഞങ്ങളെ ഉടഹൽവാൾ വെച്ച് നീ പിടിക്കണം റഹ്മാനെ. മാനായ റബ്ബേ കള്ള തരീക്കത്തിൽ നീ സലാമത്താക്കണം റഹ്മാനെ. കള്ള തരീക്കത്തിൽ നീ സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബേ ദുആന സ്വീകരിക്കണം റഹ്മാനെ. ഈ ദുആന വായിബാക്കൽ റഹ്മാനെ. മാനായ റബ്ബേ അള്ളാഹുവിൻ്റെ വജ്ജിന് വേണ്ടി നിൽക്കാഴ്ചതു കൊള്ളാം എന്ന് പറയുന്ന ചെറുപ്പക്കാർ നിന്ന് വാർത്തെടുക്കാം റഹ്മാനെ. പുണ്യ വേണ്ട, പൈസ വേണ്ട, കെട്ടിടം വേണ്ട, സ്ഥലം വേണ്ട, കാർ വേണ്ട എന്നേരം നാവ് കൊണ്ട് പറയിപ്പിക്കണം റഹ്മാനെ. അന്യവർ മുതൽ വാങ്ങി പൊരുത്തപ്പെടാത്ത മുതൽ വാങ്ങി തിരുപ്പതിപ്പെടാത്ത മുതൽ വാങ്ങി ഹറാമായ ഭക്ഷണങ്ങൾ ഭക്ഷിപ്പിക്കല റഹ്മാനെ. മാനായ റബ്ബേ സ്വന്തം മക്കളുടെ ഭാര്യമാരോട് സ്വന്തം ഉമ്മാക്കും ബാപ്പാക്കും ബൊമ്മക്കൾക്കും മക്കൾക്കും സ്വന്തം ഭർത്താവിന് പോലും സ്നേഹമില്ലാത്ത കാലമാണ് റബ്ബേ. തമ്മിൽ സ്നേഹബന്ധം നീ കൊടുക്കാം റഹ്മാനെ. മാനായ റബ്ബേ തമ്മിൽ സ്നേഹബന്ധം നീ കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബേ ഞങ്ങൾ ഓരോരുത്തരുടെയും ആക്കിപ്പുത്ത് നന്നാക്കി തരണം റഹ്മാനെ. മാനായ റബ്ബേ അവസാനം ആക്കിപ്പുത്ത് നന്നായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള കലിമത്ത് തൗഹീദ് ഉച്ചരിക്കുന്ന സജ്ദ നീ പെടുത്തണം റഹ്മാനെ. ഞങ്ങളെല്ലാവരും ജന്നത്തിൽ ഫിർദൗസ് നീ കടത്തണം റഹ്മാനെ. ജഹന്നം നരകത്തിൽ നീ കരിക്കല്ല റഹ്മാനെ. പ്രത്യേകിച്ച് ഞാൻ ഇവിടെയുള്ള മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തോട് പറയുകയാണ്, ഇവിടെ ദർസ് നടക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇന്നെല്ലാം മാരകമായ രോഗമാണ്, വളരെ മാരകമായ രോഗം കൊണ്ടുള്ള ശിക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പല വിഷപ്പെട്ട പനികളും ഡബിൾ വിഷപ്പെട്ട പനികളിൽ തന്നെ മനുഷ്യൻ നിന്ന് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അള്ളാഹു ഞമ്മളെ ശിക്ഷിച്ചുകൊണ്ട് ഞമ്മൾക്ക് വല്ല മാറ്റമുണ്ടോ ഇല്ലേ? ഒരു മാറ്റവും ഞമ്മക്കില്ല. ഇനി വിഷപ്പെട്ട പനികളെ പനിമേൽ പനി വന്നാലും ഞമ്മക്ക് മാറ്റില്ല, മാറ്റം വരൂല. അതിനുള്ള നേരം ഞമ്മളെ കൽബിന് സ്വീകരിക്കുന്നില്ല. കാരണം എന്താ? തിന്നതും ഹറാമും, കാണുന്നതും ഹറാമും, ചെയ്യുന്നതും ഹറാമും, എല്ലാം ഹറാമും. അതുകൊണ്ട് തന്നെ ഈമാൻ്റെ രക്തം കൊണ്ടില്ല, ഹറാമ് രക്തമാണ് തടസ്ത. അതുകൊണ്ട് സ്റ്റഡി ക്ലാസ്സും ഖുർആൻ ക്ലാസ്സും എന്ത് ക്ലാസ്സും എല്ലാ ക്ലാസ്സും തടസ്സം, എല്ലാ കുട്ടികൾ ക്ലാസ്സുമാണ്. റമളാം മാസം കഴിഞ്ഞു പോയി, ഒരു മാറ്റവും ഞമ്മക്കൾ വന്നിട്ടില്ല. അല്ല, സ്ത്രീകൾ മുഴുവനും എവിടെയാണ്? ഷോപ്പിങ്ങിലാണ്. അപ്പോൾ അത് ഉണ്ടാക്കി ഒരു വിഷപ്പെട്ട പനി തന്നെ ഇങ്ങോട്ടും കാര്യമാകുന്നു നോക്കുക. പക്ഷെ ഇല്ല, മാറ്റിയിട്ടില്ല. ക്യാമറ നാൾ വരെ മാറ്റം വരാൻ പ്രയാസമാണ്. മാറ്റം വരണമെങ്കിൽ കൽബിന് ശരി അള്ളാഹുവിന് എന്താണ്? അള്ളാഹുലേക്കൊന്ന് പോകേണ്ടത്, അള്ളാഹുവിൻ്റെ പേരുകൾ തക്വ ചെയ്യണം, അമൽ ചെയ്യണം, കൽബൊന്ന് ശുദ്ധീകരിച്ചു കൊള്ളണം. എങ്കിൽ മാത്രമേ മാറ്റമാകൂ. തങ്ങളും കണക്ക്, ഷെയ്ഖും കണക്ക്, കുത്തുബും കണക്ക്, ഖതീബും കണക്ക്, എല്ലാം കണക്കാം. ഒറ്റ ഒന്നിനും ഒന്നും മാറ്റമില്ല. മാറ്റമുണ്ടെങ്കിൽ ഇവിടെ അള്ളാഹു എന്താവും? ശിക്ഷ കുറവും. ഇവിടെ മാറ്റില്ല. അതുകൊണ്ട് തന്നെ ഇനി ശിക്ഷ കയറാമെന്നല്ലാതെ കുറയുമില്ല. ഇപ്പം കണ്ടില്ല, ഉമ്മുവങ്ങന്മാരല്ലെങ്കിൽ എന്താ? ഉസ്താദ് പറഞ്ഞില്ലേ, കഠിനമായ ശിക്ഷയാണ്. കാരണം നിങ്ങൾ അള്ളാഹു ധിക്കരിച്ചതാണ് നടക്കുന്നത്. അള്ളാഹുവിടെ നിർദ്ദേശിക്കുന്നു നിങ്ങൾ മുഖം മറിച്ച് എന്നെ പുരുഷന്മാരെ ഒഴിവാക്കി പോകുന്നത് എന്ന് നിയമപ്പെടുമ്പോൾ നിങ്ങൾ നിയമത്തെ എന്താണ് മറികടന്ന് പബ്ലിക് വെച്ച് എന്താണ് മുഖം മറക്ക നടക്കുന്ന ചെറുപ്പക്ക എന്താണ് ഉണ്ട് ഉമ്മങ്ങന്മാരെ, വളരെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെയാണെന്ന് അള്ളാഹു എന്താണ് നിങ്ങൾക്ക് വല്ല മാറ്റം കൽബിൽ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു നോട്ടം, ഒരു സാമ്പിൾ എന്താണ് മാത്രമേ പെടുത്താം, ഒരു സാമ്പിൾ ഗുളിക. അതായത് വിഷപ്പെട്ട പേര് അതല്ലേ, അതിപ്പം നിങ്ങൾക്ക് തന്നുകയാണ്. നിങ്ങൾക്ക് വല്ല മാറ്റം ഇന്നും അള്ളാഹു നോക്കുകയാണ്, ഇല്ല നമുക്ക് മാറ്റം വരൂല, അതിനുള്ള കൽബ് നമ്മളില്ല, നമ്മളെ കൽബ് ചത്തുകൊണ്ടിരിക്കുക. എന്ത് പറഞ്ഞാലും ഇനി റസൂൽ തന്നെ ഇവിടെ വന്ന് പറഞ്ഞാലും മാറ്റം വരൂല. നെല്ലം ഹറാം ഹലാലാണ്. ഏത് വിഷയം നോക്കുമ്പോൾ എന്താണ് ഹറാം ഹലാലാണ്. ഇനിയിപ്പം നിങ്ങൾ കാണല്ലേ, രോഗം വന്നു കഴിഞ്ഞാൽ വളരെ മുമ്പുള്ള കാലം എന്താ ദർസിലേക്ക് എന്താണ്
എല്ലാ സമിതിയും ഇന്ന് ദർസിലേക്കല്ല പോകുന്നത്, ഇന്നെല്ലാം മെഡിക്കൽ കോളേജും പ്രൈവറ്റ് കോളേജിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്താ എല്ലാവരും എല്ലാം എന്താണ് മുസ്ലിം എല്ലാം പൈസയെല്ലാം പോകുന്ന എടുത്തേക്കാ, കടിയെല്ലാം പോകുന്ന കോളേജിലേക്കാ, ദർസിലേക്കല്ല. അത് പോയി, അതെല്ലാം പോയി, ഇനി അതിൽ ഒരു മാറ്റം വരാൻ പ്രയാസമാണ്. ഇന്ന് വളരെ മോശമാണ് അന്തരീക്ഷം. ഞാൻ പറഞ്ഞില്ലേ, ഇനി ഉസ്താദും ഖതീബും എല്ലാം നടക്കാം. ഇനി ബിരുദം നേടിയവരാണ് എല്ലെന്താണ്, ബിരുദം നേടിയവരെന്താണ് പള്ളിയിൽ കയറി പെണ്ണുങ്ങളെ ഇരിക്കണം എന്നുള്ള ഓർഡറാണ്. ബിരുദം നാലുണ്ട്, ഓരോരുത്തരും നാലും അഞ്ചും പത്തുള്ളു. പക്ഷേ ബിരുദം അവർ വഴി യാതൊരു ബന്ധമില്ല, ഇൽമുമില്ല, രണ്ടുമില്ല, ഒന്നുമില്ല. രണ്ട് പൊരുത്തക്കിടവർ എന്താണ് എല്ലാം കൊണ്ടും സംഭവിച്ചു. ഒന്ന് എന്താ ബിരുദത്തിൻ്റെ പൊരുത്തക്കേട്, പിന്നെ ഒന്ന് ഉസ്താദന്മാരുടെ പൊരുത്തക്കേട്, പിന്നെ പഠിപ്പിക്കുന്ന റബിലും വരും. പിന്നെ ഇർഷാദിയായ ഉസ്താദന്മാർ എന്ന് പറയാൻ ഇല്ല എന്ന് പറയാം. വളരെ മോശമാണ് അന്തരീക്ഷം. കോളേജിൽ വരുത്തിട്ടുണ്ട്, ഇഷ്ടം പോലെ കോളേജുണ്ട്, പക്ഷെ ഒട്ടൊന്നും ഇരുമില്ലതാണ് ഈ നിലക്കാ പോകുന്നത്. അതുകൊണ്ട് അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കല്ലാതെ വേറൊരു വഴിയില്ല. ഞാൻ നിങ്ങൾ 24 മണിക്കൂർ അധ്വാനിച്ച് ഉണ്ടാക്കിയ കാശോ സ്വർണമോ ഒന്നും നമുക്കത് ഉപയോഗിക്കില്ല. അതിലേറെ ആപത്തായിട്ടാണ് ഇന്നെല്ലാം. ഇപ്പം നിങ്ങൾ നോക്ക്, മനുഷ്യനെ ഇറക്കപ്പെട്ട എല്ലാ ഇബ്ലീസ് ഇറക്കം, ഇന്ന് ഇബ്ലീസ് ജയിച്ച കാലമാണ്, ഞാൻ നിങ്ങൾ പരാജയപ്പെട്ട കാലമാണ്. അതുകൊണ്ട് തന്നെ ഇനി യന്ത്രത്തിൻ്റെ പിന്നാലെയാണ് എല്ലാം ഓട്ടം. മാനമുള്ള മോമിനീങ്ങളെ, നമ്മൾ ജീവൻ വരെ അപഹരിച്ചു കൊണ്ടിരിക്കുക. ഏതാ യന്ത്രം, യന്ത്രം എന്ത് കാണിച്ചോ അതിൻ്റെ പിന്നിലാവട്ടം. ആ ഇപ്പം കണ്ടില്ലേ നിങ്ങൾ എന്താണ് ഒരു പ്രസവം ആയിക്കഴിഞ്ഞാൽ 1 മുതൽ 9 വരെ എന്താണ്, 1 മുതൽ 9 വരെ ഏതാ ഹോസ്പിറ്റൽ ചെയ്യാത്ത കബർ ചെയ്യാത്തല്ലോ. അത് സെലഫി വന്നവരോട് കൂടി അത് പോയി, അത് സെലഫി വരലോട് കൂടി കബർ ചെയ്യാത്ത തീർന്നു. ഇപ്പം എല്ലാം ഓട്ടം എടുത്തേക്കാ, 1 മുതൽ 9 വരെ ഹോസ്പിറ്റൽ ചെയ്യാത്ത. എന്നിട്ടോ സ്കാൻ നോക്കി കുട്ടീൻ്റെ തല പൂനൂരും കാല് കോഴിക്കോടുക, ഓപ്പറേഷൻ ജീവൻ കളയ. തങ്ങളും കണക്ക്, ഷെയ്ഖും കണക്ക്, എല്ലാം കണക്കാം. ഒരൊറ്റ ഉസ്താദന്മാർക്ക് ഇമാനിലെ കാലത്ത് അളിയിലും അളികിട്ടല്ലോ, ഒരു പ്രശ്നവുമില്ല. നിസ്കാരം നല്ല ഇഷ്ടം പോലും ഉണ്ട്, പക്ഷേ ഒന്നുമില്ല. ഇമാൻ എന്ന് പറഞ്ഞ സംഭവം ഇല്ല എന്ന് അറിയാതിരിക്കാൻ തോന്നുന്നു. വളരെ മോശമാണ്. വളരെ മുമ്പുള്ള കാലങ്ങളിൽ ഉമ്മാമാരോട് പ്രസവിച്ചു പോയിട്ടുണ്ട്, അവർ ഡേറ്റ് നോക്കി പ്രസവിച്ചവരല്ല, അവർ അള്ളാഹുവിൻ്റെ എന്താണ് സമയമാകുമ്പോൾ പ്രസവിച്ച. ഇപ്പം ഡേറ്റാണ് പ്രശ്നം. ഇപ്പം ഡോക്ടർമാർക്കെല്ലാം ജിബിലിയിൽ ഇറങ്ങുന്ന കാലമാണ്, ജിബിലിയിൽ ഇറങ്ങുന്നുണ്ട്. ഡേറ്റ് പറഞ്ഞ ഡേറ്റ് കഴിഞ്ഞതിൻ്റെ പേരിൽ സ്കാൻ നോക്കി കുട്ടീൻ്റെ തല എന്താണ് പൂനൂരും പാല് എന്താണ് പിന്നെ കോഴിക്കൂട, ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. ഉസ്താദും കണക്ക്, തങ്ങളും കണക്ക്, എല്ലാം കണക്കാം. ഒരു ഉസ്താദല്ല എന്നോട് ചോദിച്ചു, തങ്ങളെ ഞാൻ പിന്നെ എൻ്റെ ഭാര്യൻ്റെ ഡേറ്റ് അങ്ങ് കഴിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഉസ്താദിൻ്റെ ഭാര്യ ഡേറ്റ് കഴിഞ്ഞാൽ കബർ കുഴിക്കണം, തല വാർത്തു. ഉസ്താദിനും ഇതാണ് വിശ്വാസം കുറവാണ്. ഇൽമില്ലായതിനുള്ള ഇൽമാണ്ടായിക്കൊള്ളുന്നില്ല, മനസ്സിലായില്ലേ? ഇൽമുണ്ടെന്ന് പണ്ഡിതനായിക്കൊള്ളുന്നില്ല. ഇബിലീസ് വലിയ പണ്ഡിതൻ, വലിയ സുന്നിയാണ് ഇബിലീസ്. ഇപ്പം സലഫിയാണ് ഇബിലീസ്, ആദ്യം വലിയ സുന്നിയാണ്. അദ്ദേഹത്തിന് അള്ളാഹു പുറത്താക്കലോടുകൂടി അദ്ദേഹം എന്തായി? സലഫിയായി, മുജാഹിദായി, തബ്ലീഗായി. അല്ല അതന്നെ ഇപ്പോഴും തെളിഞ്ഞില്ലേ? ഇനിയൊന്നിപ്പം നസീയത്ത് പറയാതിരിക്കാതെ സുഖം. എന്ത് നസീയത്ത്? ഏത് നസീയത്ത്? സ്റ്റഡി ക്ലാസ് ഇഷ്ടം പോലെ നടന്നു, ഖുർആൻ ക്ലാസ് അങ്ങനെ നടന്നു വരുന്നു. എന്നിട്ടോ ആരും കൊന്നു ഖുർആൻ ഹത്ത് ഓതിയ, ഒരൊറ്റ ഉസ്താദന്മാർ ഓതിയ കാണല്ല. മാനില്ലാതെ അത് വരുവില്ല. ഇനി നമ്മളെല്ലാം ബാപ്പ എന്താണ് ദിവസം വന്നു കഴിഞ്ഞാൽ ഖുർആൻ ഹത്ത് എത്ര ഓതുക? ഒരൊറ്റ ഉസ്താദന്മാർ ഖുർആൻ ഹത്ത് ഓതിയെന്ന് നോക്കാലോ. അവർ സ്റ്റഡി ക്ലാസ്സും മറ്റേ ക്ലാസ്സിലും പോയി, പിന്നെ ഇടയ ഓതാന മക്കളെ ആവില്ല, ഒരാൾക്കും ആവില്ല. ഞാൻ അങ്ങനെ എഴുതിയിട്ട് തരാം. അതിനുള്ള ഈമാൻ നമ്മൾ കഴിഞ്ഞിട്ടില്ല. ആരും ഒരു ഖുർആൻ ഹത്ത് ഓതിയവരുണ്ട? എത്രയോ പണ്ഡിതന്മാരൂടെ കഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ. അവർ സ്റ്റഡി ക്ലാസ്സാണെന്നുള്ളോ ഖുർആൻ ക്ലാസ് കളിച്ചവരൊന്നുമില്ല. അവർ ഖുർആൻ ഓതിയവരാ, എന്നിട്ടോ അള്ളാഹുവിന് ഖേദിച്ച് മടങ്ങിയവരാ. ഇപ്പോൾ റംസാൻ മാസം, റംസാൻ മാസം ബ്ലോക്ക് എന്നാണ്, ഏപ്രിൽ കളർ റംസാൻ മാസം ബ്ലോക്ക്. സാധാരണ എന്താ, വാഹനങ്ങൾ തമ്മിൽ കുട്ടിയാണ് ബ്ലോക്ക് എന്നുള്ളത്. പിന്നെ ഇവിടെ ബ്ലോക്ക് എന്നിങ്ങനെ പെണ്ണുങ്ങളെ കീ ബ്ലോക്ക് തിരിഞ്ഞില്ലേ? ഷോപ്പിങ്ങിൽ കയറിയില്ലേ ബ്ലോക്ക്? ഉമ്മ രക്ഷപ്പെടാനില്ല കേട്ടോ, ഒരൊറ്റ ഉമ്മമാരും രക്ഷപ്പെടാൻ പറയാം. പറയുന്നത് ഞങ്ങളെ വാരിയാളുകൾക്ക് എല്ലാവരും നടക്കാം.
സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാത്തിന് നിങ്ങൾ ഈ പിന്നെ ഇവിടെ പിന്നെ ദിവസം ഉണ്ടാക്കണം, പള്ളി ഉണ്ടാക്കണം, തോന്നിയാസം നടന്നാൽ സ്വർഗം കണ്ട് പിന്നെ അതല്ലേ നല്ലത്, എന്തിനു നോക്കണം? അതൊന്നും ഇനിയില്ല, അതാരും വിചാരിക്കേണ്ടതില്ല. അതിനുള്ള ഒരു ഈമാൻ നമ്മളെ കൽപ്പിലില്ല, അത് എപ്പോഴും വരുമെന്ന് നമുക്കും അറിയില്ല. ഇതാണ് ഇന്നത്തെ അവസ്ഥ. ഇപ്പം പറഞ്ഞെന്താ, ഒരു ബിരുദധാരിയായ ഒരു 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 ഉത്തരാ പറഞ്ഞത് പെണ്ണുങ്ങളെന്താണ് പള്ളിയിൽ നിന്ന് ചുമ്മാ മുടക്കണം. എവിടെ ഹംക്കൻ നിൻ്റെ ബിരുദം എവിടെയാ, എവിടെയാ ബിരുദം? ഏത് ഉസ്താൻ എന്നെ പഠിപ്പിച്ചത്? എവിടെ എത്തിയത്? ജീൻ്റെ പൊരുത്തക്കൾ സമ്പാദിച്ചില്ലേ? ജീൻ്റെ പൊരുത്തക്കളും സമ്പാദിച്ച്, ആ പള്ളിയുടെ പൊരുത്തക്കളും സമ്പാദിച്ച്, അതുപോലെ ആ ബിരുദത്തിൻ്റെ പൊരുത്തക്കളും സമ്പാദിച്ച്, എത്ര പൊരുത്തക്കളെ സംഭവിച്ചു പൊരുത്തൽ ഇതെല്ലാം നാളെ മനസ്സറ. ഉമ്മമാരെ രക്ഷപ്പെടാനില്ല കേട്ടോ, ഒരൊറ്റ ഉമ്മമാരും 2018 ഉമ്മമാർ രക്ഷപ്പെടാൻ പ്രയാസമാണ്. ഇനി 19 ഉമ്മമാരും രക്ഷപ്പെടാൻ പ്രയാസമാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കാലത്തുള്ള ആ ഉമ്മമാരും രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ടു, 2018 ഉമ്മമാർ രക്ഷപ്പെടാൻ പ്രയാസമാണ്. അല്ല നിങ്ങൾ പറയട്ടെന്ന, തങ്ങളെ ഭാര്യയും കണക്കാണ്, ഉസ്താദിൻ്റെ ഭാര്യയും കണക്ക്, മുദരിസിൻ്റെ ഭാര്യയും കണക്കാണ്, എല്ലാം കണക്കാണ്. അള്ളാഹുവിൻ്റെ ഭയം കൽബിലില്ല, എന്തും ചെയ്യാം എന്നുള്ള നിലയിലാണ് പോക്കി. അതുകൊണ്ട് തന്നെ നീ പോന്ന് പറഞ്ഞാൽ പനി പിന്നെ എന്താണ് വവ്വാലും പണിയായി, യാതൊരു ബന്ധവുമില്ല. എൻ്റെ സ്വന്തം വീട്ടിൻ്റെ അടുത്ത് വവ്വാലും കൊണ്ട് കളിക്കാം, അല്ലപ്പം ഞങ്ങളെല്ലാം എപ്പോഴും ഇരിക്കണം. അതിനെ തിന്നുന്നവരുണ്ട്, അവർ രാവിലെ വന്നിട്ട് ഒരു ഭാഗം വന്നിട്ട് വെടിവെച്ച് തിന്നുന്നവരുണ്ട്, എന്നാൽ അവരും ഇരിക്കണ്ടേ? ഏത് വൈറസാണ് അള്ളാഹു ചെയ്യുക എന്ന് പറയുമെങ്കിൽ അത് അള്ളാഹുവിനെ ശിക്ഷിക്കേണ്ട അധികാരമുണ്ട്. നിങ്ങൾക്ക് വല്ല മാറ്റം ഉണ്ടോ എന്നുള്ള നോക്കുകയാണ്, ഇങ്ങോട്ട് ഞമ്മക്ക് മാറ്റില്ല. നീ ഷോപ്പിങ്ങിൽ ബ്ലോക്ക് എന്താ റംളാം ബ്ലോക്ക് പേപ്പറിൽ കണ്ട വേറെ വിഷയം, എന്താ ബ്ലോക്ക്? സ്ത്രീകളെ ക്യൂ. മക്കളെ ആലോചിക്കണം കേട്ടോ, മരിച്ചു പോകേണ്ടവരാണ്. കബറിൽ ഒരു ഭർത്താവും ഒരു എന്താണ് ഒരു മക്കളും ഉമ്മയും ബാപ്പിയൊന്നും വരില്ല, ഏകനാന നിലയിലാണ്. അവിടെ എന്താ സംഭവിക്കുമെന്നും പറയാൻ കഴിയില്ല. ഇവിടെ നിന്ന് നല്ലത് ചെയ്തോ അവിടെ രക്ഷപ്പെട്ടു, ഇവിടെ നിന്ന് നിങ്ങൾ എന്താണ് ധിക്കരിച്ച് നടന്നോ അത് പരാജയപ്പെടാം. അത് ദുനിയാവും പരാജയമാണ്, കബറും പരാജയമാണ്, മനുഷ്യനും പരാജയമാണ്. സംശയിക്കേണ്ട കാര്യം ആയിരിക്കില്ല. വളരെ മോശമാണ് ഉമ്മമാരെ, വളരെ മോശമാണ്. ഇപ്പം നിങ്ങളെ കിട്ടുന്നില്ല, ഞാൻ ഇപ്പം പിന്നെ എന്താ വേർന്ന് നന്നാക്കല്ലാതെ വേറെ നിങ്ങൾ നസീഹത്ത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഖുർആൻ ക്ലാസ് കേട്ട് പിന്നെ ചെവിയിലും ഡാമേജ് അജീസ് കാലം പിന്നെ പറയുമല്ല, എത്ര ക്ലാസ്സാണ് ഇവിടെ നടന്നത്. ക്ലാസ് കൊടുത്തു കുട്ടിയ ക്ലാസ്, ക്ലാസ്സിന് വല്ല മാറ്റമുണ്ടാകും? ഇതെല്ലാം നിന്ന് നടക്കുന്നത് അറിയാതിരിക്കാൻ നിർവാഹമില്ല. ഞാൻ ഒരു സ്ഥാനം വിളിച്ചു, ഒരു ഉസ്താദ് എത്ര കത്ത് കൂടി, ഇപ്പോൾ കത്ത് പോകുന്ന പരിപാടിയാണ്. അതെല്ലാം എന്താ നന്നാക്കുന്ന പേര്, ഏഴ് നന്നാ ഇവൻ നന്നാണ്ട് അത് അവരാണ്. ഖുർആൻ ഖത്ത് ഓതിയ ഒരൊറ്റ ഉസ്താദന്മാരുണ്ടാവുമെന്ന് സംശയമാണ്. അല്ലെങ്കിൽ പറയട്ടെ, ഇപ്പം മുത്തലിം നിങ്ങൾ ഉണ്ടല്ലേ, ഇങ്ങനെ ഓതിയ ഖത്തോ റംളാൻ മാസത്തിൽ എല്ലാം പോയി, നമ്മളെ വാപ്പ പറഞ്ഞ എല്ലാം പോയി കാറ്റിലത് വരണം. ഖുർആൻ ഖത്ത് ഓതി കൽബുന്ന് ശുദ്ധീകരിക്കുന്ന ഒരു ചിന്ത നമുക്കിന്നില്ല. ദിക്കറും സലാത്തും ചൊല്ലി ഒരു എന്താണ് കൽബൊന്ന് ശുദ്ധീകരിക്കുന്നുള്ള ചിന്ത നമുക്കില്ല. നമ്മൾ ചിന്ത എന്താ, ഐശ്വര്യമാവുന്ന ഒരു സ്ത്രീ നമ്മളെ പിടികൂടി, ആ സ്ത്രീൻ്റെ തിന്നാലും ഓട്ടാം, ഓട്ടേ ഓട്ടാം. അതിൽ കുറേ സ്ത്രീ ക്ലാസ്, കുറേ ക്ലോസ്നസ്, എന്തെല്ലാം ക്ലാസ്സാണ്. ഇപ്പം കണ്ടില്ല നിങ്ങൾ ബുർദ മജ്ലിസിന്, ഇനി അത് വന്ന് ഇനി അക്സാം മജ്ലിസ് വരുമെന്നറിയില്ല, അതുകൊണ്ട് ബാക്കിയില്ല. ബുർദ മജ്ലിസ് മഞ്ഞാൽ അതിൻ്റെ ഉറുമ്പത്തെല്ലാം പോകും. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പോൾ പറയും നിങ്ങൾ ചിലപ്പോൾ തൂറത്തത്വങ്ങൾ ഞങ്ങളെല്ലാവരും ആശ്വസിച്ചു, ഞാൻ നിങ്ങളെന്നെ ആശ്വസിച്ചില്ല കേട്ടോ, ഞാൻ ഉള്ള കാര്യം പറഞ്ഞേ ഉള്ളൂ. ഇതാണ്ടോ എന്നെ നല്ലത് പറഞ്ഞാൽ ഇപ്പം കണ്ടില്ല വാട്ടർ സപ്ലൈയിൽ എന്തെല്ലാം വരുന്നത്, ഉമ്മയും ഉപ്പ ഇല്ലാത്തെല്ലാം വരുന്നത് വാട്ടർ സപ്ലൈ അറിഞ്ഞ, അതിലെന്തെല്ലാം വരുന്നത് അറിയാം. വാട്ടർ സപ്ലൈ എന്ന് പറഞ്ഞൊരു സാധനം ഇറക്കിയിട്ടുണ്ട് ഇബിലീസ്, ഇബിലീസ് ഇറക്കി അതിലിങ്ങനെ വരിക, എന്തെല്ലാം വലിയ റഹ്മാനായോ. എവിടത്തേക്കാണ് നിങ്ങൾ പോവുക? ഇപ്പം തങ്ങളെ കയ്യിലുണ്ട്, എല്ലാ കയ്യിലും ഇപ്പോൾ സുന്നത്താണ്, നിസ്കരിച്ചൊന്നും തിരക്കുള്ള ഇത് പോകണം. ഇപ്പം കണ്ടില്ലേ ഫുട്ബോൾ കളി, അത് സുന്നത്താണ് കാണുന്നത്. ഇപ്പം എല്ലാം പറഞ്ഞ കാര്യമൊന്നുമില്ല,
എല്ലാവരും എല്ലാവരും എൻ്റെ മുമ്പിൽ ഇരിക്കുക, രാത്രി 12-1 മണിയെല്ലാം ആ നല്ല എഴുത്ത എഴുത്തന്നെ ഊഴങ്ങ് പിടിച്ചാൽ ഫുട്ബോൾ കാണേണ്ടി വരും അടിയിൽ. ഇല്ലേ ഫുട്ബോൾ അവിടെ നിന്ന് കളിച്ചു എഴുന്ന് കബറിന് എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹു ഞങ്ങളെ രക്ഷപ്പെടുത്തിത്തരട്ടെ. പിന്നെ ആയത്ത് അഴിച്ച് കൂടിയിട്ട് ഒരു കാര്യമില്ല, അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഉസ്താദ് ആയത്ത് അഴിച്ച് മുന്നേ ഞമ്മക്ക് വല്ല മാറ്റമുണ്ടാകും, ഏഴ മാറ്റം വരാനാണ്. എന്തെങ്കിലും ഒരു മാറ്റം കാണണ്ടേ? ഒന്നും ഒരു മാറ്റം ആർക്കും പറയുന്നത് അങ്ങക്കില്ല. ഇങ്ങനെ ഇന്ത്യ കൂടുതലെന്നു പറയില്ല, അങ്ങനെ തന്നെ. ഇപ്പം ഞമ്മക്ക് ആളും തന്നെ 24 മണിക്കൂറും എന്താണ് ഇബ്ലീസായപ്പോൾ പിന്നെ നമ്മൾ എവിടെയാണ് രക്ഷപ്പെടാൻ? അപ്പോൾ അതുകൊണ്ട് അള്ളാഹു സലാമത്താക്കി തരട്ടെ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, മാരകമായ രോഗം വരുന്ന കാലമാണ്, അതെല്ലാം നിങ്ങളെന്താക്കുക, ചെറുപ്പക്കാരും എല്ലാം വയസ്സുള്ളവരെല്ലാം എന്താണ് ദർസിലേക്ക് നിങ്ങളെന്താ അരിയോ പഞ്ചസാരയോ എന്താണ് അതെല്ലാം നിങ്ങൾ സദഖ ചെയ്യുക. എന്നാൽ എന്താവും ഇങ്ങനെയുള്ള എല്ലാ എന്താണ് ആഫത്തും മുസ്ലിം അള്ളാഹു തട്ടപ്പെടും. അള്ളാഹു കൂട്ടത്തിന് എല്ലാവരും എന്താണ് നല്ല ആരും പറയാറുണ്ട എന്നും പറഞ്ഞോളൂ, അരിയോ പഞ്ചസാരയോ എന്തും പറയാം. എൻ്റെ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ഒരു ഹിന്ദു ക്യാൻസർ വിളിച്ചു. അപ്പോൾ ഡോക്ടർമാരുടെ 5 ദിവസമാണ് കൊടുത്തത്, ഇന്നും വരത്തട 4 കൊല്ലം. അദ്ദേഹം എന്താണ് നമ്മളവിടെ ദർസുണ്ട്, ആ ദർസിലേക്ക് ഒരു ചാക്ക് എരിയുന്ന ഒരു ചാക്കി. അപ്പോൾ എന്നോട് വന്നിട്ട് പറഞ്ഞ മുറുക്കളൊക്കെ പിന്നെ കുട്ടികൾക്ക് എന്താണ് ഞാൻ വിളിച്ചത്, അപ്പോൾ ദർസ് കുട്ടികൾക്കാണ് പറഞ്ഞത്. അപ്പോൾ എന്താ നേർച്ചയാക്കിയിട്ടുണ്ട്, ആ നേർച്ച ഒരു ചാക്ക് എരിയോടുകൂടി എൻ്റെ ക്യാൻസർ രോഗം മാറി. 4 ദിവസം പറഞ്ഞ് ഇപ്പം 4 വർഷമായി. ബഹുമാനികളെ, ബഹുമാനപ്പെട്ട സയ്യിദവറുകൾ നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് അടുത്ത റമദാൻ വരെ നമ്മുടെ ഇമാം ഷാഫി കോളേജ് ഈ മുത്തഅല്ലിമീങ്ങൾക്ക് ഉള്ള ചെലവ് അതിനുള്ള വിഭവങ്ങൾ ഇവിടെ നിന്ന് നിങ്ങൾ നൽകണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 10 ചാക്ക് അരി കഴിയുന്നവർ, 5 ചാക്ക് അരി കഴിയുന്നവർ, 1 ചാക്ക് അരി കഴിയുന്നവർ, എന്താണോ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് തങ്ങളെ കയ്യിൽ ഏൽപ്പിച്ച് മഹാനായ ഖുതുബുൽ ആലം സിയും വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സുറുൽ അസീസ് മഹാനവറുകളുടെ ഈ മഹത്തായ മജ്ലിസിൽ തങ്ങളുപ്പാപ്പൻ്റെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് എല്ലാ ബറക്കത്തുകളും ദുആയും നേടണം, അതാണ് നിങ്ങളോട് തങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇന്നലെ ഇവിടെ വയല് പറഞ്ഞ ഉസ്താദ് സ്ത്രീകളോട് സ്വർണം ആവശ്യപ്പെട്ടപ്പോൾ 10 സ്ത്രീകൾ സ്വർണം നൽകി. ഇന്ന് 11-ാമത്തെ സ്വർണം വൈകുന്നേരം ഒരാൾ തന്നു, ഇപ്പോൾ 2 സ്വർണം. അതിലൊരാൾ തന്നത് ഞാൻ തങ്ങളുപ്പാപ്പനോട് പറയുകയാണ്, അവരുടെ ഭാര്യ ഗർഭിണിയാണ്, 2 കുട്ടികൾ ഉണ്ട്. ആ ഭാര്യയുടെ സുഖപ്രസവത്തിനും ആ കുട്ടികളെ രക്ഷയ്ക്കും വേണ്ടി ദുആ ചെയ്യണം എന്ന് പറഞ്ഞ് അവർ തന്നിട്ടുണ്ട്. ഒരു പതക്കം ഒരു സ്ത്രീ തന്നിരിക്കുന്നു. ഹജ്ജിന് ഓർഡർ കിട്ടിയ, ഹജ്ജിന് പണമടിച്ച ഭാര്യ ദമ്പതികളാണ്. അവർക്ക് ഹജ്ജ് സുഖമായി മഖബൂലായി ഹജ്ജ് നിർവഹിക്കാൻ ദുആ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ പ്രത്യേകം ഏൽപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു സഹോദരി, ഒരു പെൺകുട്ടി, അവൾ ഗർഭിണിയാണ്, പ്രസവം സുഖമായി കിട്ടാൻ സ്വാലിഹായ സന്താനം ഉണ്ടാകാൻ എല്ലാ നൊമ്പരങ്ങളും തീർന്നു കിട്ടാൻ തങ്ങളുപ്പാപ്പയോട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചതാണ്. അത് ഇൻഷാ അല്ലാ തങ്ങൾ ദുആ ചെയ്യും. ആ കൊടുത്ത സ്ത്രീ എന്താണ് സ്വർണം അള്ളാഹു സുഖപ്രസവമാക്കി കൊടുക്കുമാറാകട്ടെ. ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ അള്ളാഹു സലാമത്താക്കി കൊടുക്കുമാറാകട്ടെ. എത്രയോ സ്ത്രീകൾ ഉണ്ട് പ്രസവിക്കാനായത്, എൻ്റെ ഇപ്പം എൻ്റെ മകളുമുണ്ട്. അള്ളാഹു മഹാനവരുടെ ബർക്കത്തുകൊണ്ട് ഹബീബിൻ്റെ ബർക്കത്തുകൊണ്ട് സുഖപ്രസവമാക്കി കൊടുക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് വളരെ സൂക്ഷിക്കുന്ന പെണ്ണന്മാരെല്ലാം, ഇന്നെന്താണ് ഇന്ന് ഈമാനില്ലാത്ത കാലമാണ്. ഇന്ന് യന്ത്രത്തിൻ്റെ പിന്നാലെ പോയി എന്താണ് ഞാൻ ഒരു വാക്ക് പറഞ്ഞല്ലോ, സ്കാൻ നോക്കി കുട്ടിക്ക് വളർച്ചയില്ല എന്ന് പറഞ്ഞ് എടുത്തു കളയുന്ന കാലമാണ്. ജനിച്ച ഹറാമാണ്, നിങ്ങളത് ചെയ്യുന്നു. അതുപോലെ ഡേറ്റ് കഴിഞ്ഞതിൻ്റെ പേരിൽ എന്താണ് പോവുക, സ്കാൻ നോക്കി കുട്ടി ചെരിഞ്ഞില്ല മറിഞ്ഞില്ല എന്ന് പറഞ്ഞ്, അതുപോലെ ക്ലോസറ്റ് എന്താണ് ഗർഭാശയം ലോക്കിലാണ്, അതുപോലെ ഗർഭാശയം എന്താണ് പിന്നെ കുട്ടി എന്താണ് കാഷ്ടിക്കും മൂത്രിക്കലും ചെയ്ത്, അപ്പോൾ എന്താണ് സ്ത്രീകളെ ഗർഭാശയം ക്ലോസറ്റ് എന്ന് വെക്കേണ്ടി വരും. പക്ഷെ അതല്ല കേട്ടോ,
സ്ത്രീകളെ എന്താണ് ഹരി ഉദ്ദേശിക്കുന്നവർ പെട്ടെന്ന് പറയണം. ഇവിടെ ഒരുപാട് പ്രസംഗങ്ങളൊക്കെ ഇനിയും നടക്കാനുണ്ട്. ബഹുമാനപ്പെട്ട ഹാഫിദ് അബൂബക്കർ സഖാഫി നേരത്തെ ഉസ്താദ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ നമ്മുടെ വാർഡ് മെമ്പർ അബ്ദുൽ ജബ്ബാർ മാഷ് ഇവിടെ ഉണ്ട്. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കണം, സ്ത്രീകൾ വളരെ ശ്രദ്ധിക്കണം. ഇന്ന് ഈമാൻ ഇല്ലാന്നുള്ളതാണ്, അവൾ ഗർഭിണി അല്ല തന്നതാണ്. അതിൻ്റെ സമയമാകുമ്പോൾ അത് പ്രശ്നമുണ്ടാവും. അപ്പോൾ ഒരു ഡോക്ടർ ഇന്നലെ വിളിച്ച് പറഞ്ഞു, ഞങ്ങളെ എന്താണ് പിന്നെ സമയം കഴിഞ്ഞു, കുട്ടി എന്താണ് ഗർഭാശയം മൂത്തുവയ്ക്കും കാഷ്ടിക്കുകയും ചെയ്തിരിക്കുന്നു. ഞാൻ പറഞ്ഞു, ഇത് ഉമ്മാൻ്റെ ഇത് ക്ലോസിറ്റ് ഇല്ല അല്ല, ഗർഭാശയം ക്ലോസിറ്റാണ്, മൂത്രിക്കാനും കാഷ്ടിക്കാനുള്ളതാണ്. ഏ എന്തെല്ലാം മണ്ടത്തരാ പറയുന്നു. അപ്പോൾ ഇപ്പം ഇപ്പോഴാണ് പ്രസവിക്കേണ്ടത്. അപ്പോൾ ഏഴു എട്ടിലൊന്നും പ്രസവിക്കുന്നതന്നെ മൂത്രിക്കും കാഷ്ടിക്കുന്നു വേണ്ട. എന്തൊരു മണ്ടത്തര പറയുന്നത്. ഈ എട്ട് കാരണങ്ങൾ കൊണ്ട് സ്ത്രീകൾ ഗർഭമില്ലാതിരിക്കുക എത്ര കാരണമെന്നാണ് സുലൈമാൻ നബി അലി ഇസ്ലാമിനോട് സ്ത്രീ വന്ന് ചോദിച്ചപ്പോൾ സുലൈമാൻ പിന്നെ എന്താണ് നബി പതറിപ്പോയിരുന്ന മൂപ്പർ പെട്ടെന്നുള്ള ഒരു ജോലിയാണല്ല, എത്ര കാരണങ്ങൾ കൊണ്ടാണ് കുട്ടികളില്ലാതിരിക്കാം. അപ്പോൾ സുലൈമാൻ നബി പറഞ്ഞു, ഞാൻ നാളെ പറഞ്ഞതേടായിട്ടോ. അങ്ങനെ എന്തായി, നാളെ ഒരു പിന്നെ ജിന്നായ ഒരു സ്ത്രീനോട് ചോദിച്ച് ഇങ്ങനെ ഒരു പെണ്ണോട് ചോദിച്ചിട്ട് എന്താ ഇങ്ങനെ. അപ്പം ആ ജിന്ന് പറഞ്ഞ് എട്ട് കാരണങ്ങളാണ് ഒരു മക്കളില്ലാതിരിക്കാൻ കാരണം, എട്ട് കാരണം. അതിൽ ആറ് സ്ത്രീകൾ പക്കലിൽ നിന്നും, ഒന്ന് പുരുഷന്മാരുടെ പക്കലിൽ നിന്നും, ഒന്ന് ശൈത്താൻ്റെ പക്കലിൽ നിന്നും. അതെങ്ങനെയാണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല, അതെടുത്തോണ്ട് പറയും. ഇപ്പോൾ സമയം പോകാൻ, ഇപ്പോൾ വേറെയും പോകാനുണ്ട്. പ്രസവിക്കുന്നവർ പ്രസവിച്ചോട്ടെ, അത് നമുക്ക്. ആറ് സ്ത്രീകളെ വക്കിൽ നിന്നും, ഒന്ന് പുരുഷന്മാരുടെ വക്കിൽ നിന്നും, ഒന്ന് സ്ത്രീകളെ വക്കൽ. അതാണ് ഇപ്പം ചിലവർക്ക് ഡോക്ടർമാർ എന്താ പറയുക, പൗണ്ട് കുറവില്ല എന്ന് പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്ത് ഇല്ലെന്നില്ലാതാക്കലാണ്. അത് ബലഹീനതാണ്, അതിനുള്ള മരുന്ന് ഇവിടെ ഉണ്ട്. അതിന് ഓപ്പറേഷൻ ചെയ്ത് കൊണ്ട് പൗണ്ട് കൂടില്ല, പൗണ്ടിൻ്റെ കുറവല്ല അത്, ബലഹീനതിൻ്റെ കുറവ്. അതുപോലെ സ്ത്രീകൾ എന്താണ് കാറ്റ് എന്താണ് ഗർഭാശയം കാറ്റ് എന്താ കയറിയ ഗർഭമുണ്ടാവില്ല, മാംസത്തെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മൂത്രിച്ചാൽ പിന്നെ ഉണ്ടാവുക, ഇവിടെ പറയാനോ, മൂത്രിച്ചാൽ കാശിച്ചാലും ഗർഭാശയം ഉണ്ടാക്കുക. അപ്പോൾ അള്ളാഹു സലാമത്താക്കി തരട്ടെ, സുഖപ്രസവമാക്കി തരട്ടെ. അപ്പോൾ നിങ്ങൾ എന്താണ് എല്ലാവരും എന്താണ് നല്ല ചാക്കെഴുതി എല്ലാവരും അടുത്ത റമദാൻ വരെ ഓരോ മാസം ഒരു ചാക്കുകാരി അബ്ദുറഹ്മാൻ ബാഖവി, അദ്ദേഹം സൗദിയിലെ ബിസിനസ്സുകാരനാണ്. കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകാനും മക്കളൊക്കെ സ്വാലിഹ്യങ്ങളായി കിട്ടാനും പ്രത്യേകം ദുആ ചെയ്യണം. അദ്ദേഹത്തിൻ്റെ വാപ്പ പോകരക്കുട്ടി ചേപ്പ എന്ന് പറയുന്നത് നമ്മളെ ചേപ്പൻ്റെ മോനാണ് പോകരക്കുട്ടി ഹാജി. അള്ളാഹു അവരെ ആഹ്റം വെളിച്ചമാക്കി കൊടുക്കുമാറാകട്ടെ. തങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് അതിൻ്റെ ഫർജുലും ദുനിയാവിലും ആഹ്റത്തും നീ കൊടുക്കണം റഹ്മാനെ. അടുത്തവർക്ക് എന്നും കൊടുക്കാൻ നീ തോഫീക്ക് ചെയ്യാൻ റഹ്മാനെ. കൊടുക്കേണ്ടെന്ന് ഇബ്ലീസിൻ്റെ ശർ നീ പഠിപ്പല്ല റഹ്മാനെ. പലരും ഇവിടെ സദക്കെ സ്വർണവും എല്ലാം സദക്കെ ചെയ്യ സ്ത്രീകളുണ്ട്, അവരെല്ലാം വാഹിറും വാത്തുമായ രോഗം ശരി കൊടുക്കണം റഹ്മാനെ. ജന്നാത്തുൽ ഫിർദൂസ് നീ കടക്കണം റഹ്മാനെ. ജഹന്നം നരകത്ത് നീ കരിക്കല്ല റഹ്മാനെ. മാനായ റബ്ബേ ദുആ സ്വീകരിക്കണം റഹ്മാനെ. ദുആ വായിബാക്കല റഹ്മാനെ. പറയാനുള്ളവർ പെട്ടെന്ന് പറയണം. നമുക്ക് ഒരുപാട്